ഞാൻ ഇന്നലെ ഓർപ്പിച്ചതുപോലെ ദൈവത്താൽ ഉപയോഗിക്കപ്പെടുവാൻ വേണ്ടി തന്നെത്താൻ അങ്ങ് ദൈവത്തിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തതുകൊണ്ടാണ് ദൈവം യോസേഫിനെയും എസ്തേറിനെയും ദാനിയലിനെയും ശദ്രക് മേശക് അബേദ്നെഗോയെ ഉപയോഗിച്ചത്. അതുപോലെ തന്നെ ദൈവം തമ്മിൽ ഓരോരുത്തരെയും വിളിക്കുന്നു. നിങ്ങൾ ചിലപ്പോൾ പറഞ്ഞിരിക്കും, ജോൺസൺ ബ്രദറെ, ഇവരെയൊക്കെ ദൈവം പ്രത്യേകം വിളിച്ചിരുന്നതായിരുന്നു, അതുകൊണ്ടല്ലേ ഇവർ ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ടത്. നോ, പഴയ നിയമത്തിൽ ആ വിളി എന്നുള്ള കൺസെപ്റ്റ് നാം കാണുന്നില്ല. നേരെ മറിച്ച് ദൈവ മക്കൾ വിഷയം മനസ്സിലാക്കി അവരെ തന്നെ ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുകയാണ് ചെയ്തത്. എന്നാൽ പുതിയ നിയമ യുഗം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നതിൽ ഒരു മാറ്റമാണ് ദൈവം ഓരോ വിശ്വാസിയെ ഡയറക്റ്റ്ലി പ്രത്യേകം പ്രത്യേകം വിളിക്കുന്നു. നിങ്ങൾ പറഞ്ഞിരിക്കൂ, ബ്രദറെ, അയ്യോ അങ്ങനെ ഉണ്ടോ? യെസ്, പുതിയ നിയമം 100 കണക്കിന് പ്രാവശ്യങ്ങൾ വിശ്വാസികളുടെ വിളിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്ലസ് പുതിയ നിയമ യുഗം വന്നതോടെ എല്ലാം മാറ്റപ്പെട്ടു. അതിൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിളാണ് ഒരു പുതിയ നിയമ വിശ്വാസിയുടെ ജീവിതത്തിൽ ദൈവം എന്തെല്ലാം അനുവദിക്കുന്നു. പഠിത്തം, ജോലി, വിവാഹം, ഫുൾ ടൈം മിനിസ്ട്രി, സെക്യുലർ ജോലി എന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്ന ലിമിറ്റേഷൻസ്, രോഗങ്ങൾ, വൈകല്യങ്ങൾ, അതെല്ലാം നമ്മുടെ വിളിയുടെ ഭാഗമാണ്. ഒരു സിമ്പിൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, 1 കൊരിന്ത്യർ 7 അധ്യായം ക്രിസ്തീയ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ അധ്യായം 7 പ്രാവശ്യം ഓർപ്പിക്കുന്നത് വിവാഹവും ഒരു വിളിയാണ്, അല്ലെങ്കിൽ നമ്മുടെ വിളിയുടെ ഭാഗമാണ്. അതുകൊണ്ട് നാം നമ്മുടെ വിവാഹ ജീവിതം നയിക്കുമ്പോൾ ദൈവം പ്രത്യേക രീതിയിൽ നമ്മളെ ആ വിവാഹ ജീവിതത്തിന് വേണ്ടി വിളിച്ചതാണെന്നുള്ളത് നമ്മൾ മറക്കാൻ പാടില്ല. അങ്ങനെ ആ വിവാഹ ജീവിതത്തിൽ കൂടെ പോലും ദൈവത്തെ, അല്ലെ, ദൈവനാമം മഹത്വപ്പെടുത്തണം എന്ന് ദൈവവചനം നമ്മളെ ഓർപ്പിക്കുന്നു. ഒരു വിളി ലഭിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് പ്രിപ്പറേഷൻ ആവശ്യമാണ്. നമ്മൾ സാധാരണ ആർമിയിൽ പോകുന്ന ആളുകളെ കുറിച്ച് കമ്മീഷൻഡ് ഓഫീസർ എന്ന് കേൾക്കും. അവരെ വിളിച്ച് ട്രെയിൻ ചെയ്ത് അവർ ഏത് കാര്യമാണ് ചെയ്യേണ്ടത് അതിൻ്റെ കമ്മീഷൻ കൊടുത്ത് അവരെ വിടുന്നു. ഇതുപോലെ തന്നെയാണ് ക്രിസ്തീയ ജീവിതം. എവിടെ വിളിയുണ്ട് അവിടെ ട്രെയിനിങ് ആവശ്യമാണ്. നമുക്ക് തന്നെ അറിയാമല്ലോ, ഇപ്പോൾ ഒരു സ്കൂൾ ടീച്ചർ ആകണമെങ്കിൽ BEd വേണമെന്ന് ഇന്ത്യയിൽ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റേറ്റ്സിലും വെപ്പായി കഴിഞ്ഞു. കാരണം ടീച്ചിങ് എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നിന്ന് എന്തെങ്കിലും 2 വാക്ക് പറയുകയല്ല. ടീച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിപ്പിക്കുന്ന വിഷയം വ്യക്തമായിട്ട് മനസ്സിലാക്കി നമ്മുടെ ലെവലിൽ നിന്ന് പഠിക്കുന്ന ആളുകളുടെ ലെവലിൽ നമ്മളത് എത്തിച്ചു കൊടുക്കണം. അതുകൊണ്ട് വിശ്വാസികളായ നമ്മെ ദൈവം ക്രിസ്തീയ ജീവിതത്തിൽ ഒരു വിളിയോടെ വിളിച്ചിട്ടുള്ളത് കൊണ്ട് അതിനനുസരിച്ച് പ്രിപ്പറേഷൻ ആവശ്യമാണ്. നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടത് പൂർണ്ണകാല സുവിശേഷതയിലേക്ക് വേണ്ടിയുള്ള വിളിയെക്കുറിച്ചല്ല ഞാനിവിടെ പറയുന്നത്. ക്രിസ്തീയ ജീവിതം നയിച്ച് യോസേഫിനെ പോലെ സമൂഹത്തിൽ ഒരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു വിളിയോടെ ദൈവം വിളിച്ചു കഴിഞ്ഞാൽ 2 കാര്യങ്ങൾ നാം ശ്രദ്ധിക്കണം. തിരുവെഴുത്തിലോട്ട് കടന്നു വരുന്നതിന് മുൻപ് ഞാൻ ഓർപ്പിക്കട്ടെ അതിൻ്റെ ഇൻട്രൊഡക്ഷനായിട്ട്. 1, വിശ്വാസികളായ നാം ക്രിസ്തീയ ജീവിതത്തിൽ ചില അംഗീകൃത, തിരുവെഴുത്ത് അംഗീകരിക്കുന്ന പെരുമാറ്റ ക്രമങ്ങളുണ്ട്, അത് പഠിച്ചിരിക്കണം. ഒരു വേർപാട് കുടുംബത്തിൽ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ കുട്ടി സംസാരിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ അവരെ, കുട്ടികളെ പഠിപ്പിക്കുന്ന ചില വാക്യങ്ങളുണ്ട്. യേശു കണ്ണുനീർ വാർത്തു, യഹോവ എൻ്റെ ഇടയനാകുന്നു, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഇത് ക്രിസ്തീയ ജീവിതത്തിൽ ആ കുട്ടിക്ക് ദൈവം കൊടുത്തിട്ടുള്ള ആ വിളിയുടെ ഭാഗമായിട്ട് പേരൻസ് ആ കുട്ടിയെ പഠിപ്പിക്കുന്നതാണ്. അത് ആക്ച്വലി ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവ വിളി പൂർത്തിയാക്കുവാൻ വേണ്ടിയുള്ള നടപടിക്രമത്തിൻ്റെ ആദ്യത്തെ സ്റ്റെപ്സാണ്. നടപടിക്രമം പോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ പെരുമാറ്റച്ചട്ടമുണ്ട്. അക്രൈസ്തവർ സംസാരിക്കുന്ന രീതിയിൽ നമുക്ക് സംസാരിക്കാൻ സാധിക്കത്തില്ല. അക്രൈസ്തവർ ചിന്തിക്കുന്ന രീതി ചിന്തിക്കാൻ പാടില്ലെന്ന് മാത്രമല്ല, ഈവൻ നമ്മുടെ സംസാരം പോലും അതിൽ നിന്ന് ഡിഫറൻ്റ് ആയിരിക്കണം. അതുകൊണ്ട് നമുക്കൊരു നടപടിക്രമമുണ്ടെന്ന് മാത്രമല്ല, ക്രിസ്തീയ ജീവിതത്തിൽ നമുക്കൊരു പെരുമാറ്റച്ചട്ടവുമുണ്ട്. ഈ നടപടിക്രമവും പെരുമാറ്റച്ചട്ടം മനസ്സിലാക്കി നാം നമ്മെ തന്നെ പരിശീലിപ്പിച്ചെങ്കിൽ മാത്രമേ
നമുക്ക് നമ്മുടെ വിളി ശരിയായിട്ട് ഫുൾഫിൽ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ മൂന്ന് മേഖലകളിലാണ് ഈ കാര്യങ്ങൾ നാം പഠിക്കേണ്ടത് അല്ലെങ്കിൽ ഇംപ്ലിമെൻ്റ് ചെയ്യേണ്ടത്. ഒന്ന് നമ്മുടെ മനസ്സ്, മറ്റൊന്ന് നമ്മുടെ സംസാരം, മറ്റൊന്ന് നമ്മുടെ കർമ്മങ്ങൾ. ഈ പശ്ചാത്തലം വെച്ചിട്ട് തിരുവെഴുത്തിൽ നിന്ന് ചില വാക്യങ്ങൾ നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്ന ആ ഔട്ട്ലൈനിൽ ഞാൻ ഇവിടെ വായിക്കുന്നതിനേക്കാൾ ഏതാണ്ട് മൂന്നിരട്ടി വാക്യങ്ങളുണ്ട്. കാരണം നിങ്ങളിൽ പലർ സീരിയസ് ആയിട്ട് അത് പഠിക്കും എന്നറിയാവുന്നതുകൊണ്ട് ആവശ്യമുള്ളതെല്ലാം അവിടെ ചേർത്തിട്ടുണ്ട്. അതിലെല്ലാ വാക്യങ്ങളൊന്നും ഇവിടെ ഞാൻ നിങ്ങളുടെ മുൻപിൽ പ്രസന്റ് ചെയ്യുന്നില്ല, എന്നുകൂടെ ഓർപ്പിച്ചു പോകട്ടെ. റോമാലേഖനം 8:28 നമ്മുടെ വിളിയെക്കുറിച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. റോമർ 8:28, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നെന്ന് നാം അറിയുന്നു. അവിടെ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർ എന്നുള്ളത് ആ അതിൻ്റെ ട്രാൻസ്ലേഷൻ ദൈവം തൻ്റെ ഉദ്ദേശപ്രകാരം വിളിച്ചു എന്നൂടെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധിക്കും. പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടത് റോമർ 8:28 നമ്മളെല്ലാം അറിയുന്ന ഒരു വാക്യമാണ്. അവിടെ വിളി എന്നുള്ള വാക്ക് അത് പലപ്പോഴും നമ്മൾ അവഗണിക്കാറുണ്ട്. റോമർ 8:28 നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാം ദൈവം നമുക്ക് നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുമെന്ന് പറയുമ്പോൾ അവിടെ വേറെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. നാം വിളിക്കപ്പെട്ടവരാണ്, വിളിക്കപ്പെട്ടതിൻ്റെ കാരണം കൊണ്ടാണ് ദൈവം ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാം കൂടെ എടുത്ത് നന്മ സംഭവിക്കുന്ന രീതിയിൽ അതിനെ ക്രമീകരിക്കുന്നത്. 1 കൊരിന്ത്യർ 7:17 അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു വാക്യം കാണുന്നുണ്ട്. 1 കൊരിന്ത്യർ 7:17 നാം വായിക്കുന്നത്, എന്നാൽ ഓരോരുത്തന് എവ്രിബഡി ഈച്ച് പേഴ്സൺ കർത്താവ് വിഭാഗിച്ചു കൊടുത്തതുപോലെ ഓരോരുത്തനെ ദൈവം വിളിച്ചതുപോലെയും അവനവൻ നടക്കട്ടെ. ഇത് വിളിച്ചവർ നടക്കട്ടെ എന്നല്ല, ഓരോരുത്തരെ വിളിച്ച രീതിയിൽ നടക്കട്ടെ എന്നാണ് ദൈവവചനം ഓർപ്പിക്കുന്നത്. നമ്മിൽ എല്ലാവരെയും ദൈവം വിളിച്ചിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും നാം ജീവിക്കുന്നതും നാം ജോലി ചെയ്യുന്നത്, നാം ബിസിനസ് ചെയ്യുന്നത്, മറ്റേതെങ്കിലും പ്രൊഫഷൻ ആണെങ്കിൽ, അതുപോലെ തന്നെ നാം പഠിക്കുന്ന സ്കൂൾസ്, കോളേജസിൽ, അവിടെയെല്ലാം അത് അവിടെ ദൈവനാമം മഹത്വപ്പെടുവാൻ വേണ്ടി, അല്ലെപ്പെടുത്തുവാൻ വേണ്ടി ദൈവം നമ്മളെ വിളിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഏത് കോളേജിൽ പഠിക്കുന്നു, ആ കോളേജ് നിങ്ങൾ വിട്ടുപോകുമ്പോൾ അവിടെയുള്ള കുട്ടികൾ പറയണം, ഓ അങ്ങനെയും ഉണ്ടായിരുന്നു ഒരു കുട്ടി. പീപ്പിൾ ഷുഡ് റിമെമ്പർ ഇറ്റ്. ഓ നിങ്ങൾ പറഞ്ഞിരിക്കും, ജോൺസൺ ബ്രദർ ഇന്നത്തെ ഈ ലോകത്തിൽ ആരാണ് ടെസ്റ്റിമണി പറയുന്നത്? പറയാറുണ്ട്. എത്രയോ 100 കണക്കിന് വിശ്വാസികളെ കുറിച്ച് ഞാൻ ടെസ്റ്റിമണി കേൾക്കാറുണ്ട്. എൻ്റെ ഓൺ ലൈഫിൽ നിന്ന് ചില ഉദാഹരണങ്ങൾ ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഓർപ്പിച്ചതുപോലെ ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് ഉദാഹരണം പറയുന്നത് ഞാൻ വലിയ പൂർണ്ണതയുള്ളവനോ വാഴ്ത്തപ്പെട്ടവനോ എന്ന് തെളിയിക്കാൻ വേണ്ടിയല്ല. ഞാനിവിടെ പറയുന്ന ചില കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ എനിക്ക് ഫസ്റ്റ് ഹാൻഡ് അറിയാവുന്നതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഞാൻ 1971 ബി എസ് സിയിൽ പ്രവേശിച്ചത്. 2 വർഷം പുറകിലായിരുന്നു. 71 ഞാൻ ബി എസ് സിയിൽ പഠിച്ച സമയത്തെക്കുറിച്ച് ഈയിടെ മധ്യപ്രദേശിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സെക്രട്ടറി ബാദൽ സരോജ് ഈയിടെ ഫേസ്ബുക്കിൽ ഒരു കമൻ്റ് എഴുതി, 71 ഞങ്ങൾ ബി എസ് സിയിൽ ഒന്നിച്ച് പഠിച്ചപ്പോൾ ഞങ്ങൾ 80 കുട്ടികളുണ്ടായിരുന്നു ആ ക്ലാസ്സിൽ, എന്നാൽ നല്ല കുട്ടി ഒന്നേ ഉള്ളായിരുന്നു, അവൻ്റെ പേര് ജോൺസൺ സി ഫിലിപ്പാണ്. ഈ വർഷം എഴുതിയതാണ്. 71 2019 തമ്മിലുള്ള ഗ്യാപ്പ്, ഇത്രയും വർഷം കഴിഞ്ഞിട്ടും മധ്യപ്രദേശിലെ CPI സെക്രട്ടറി മറന്നിട്ടില്ല കൂടെ ഒരു ക്രിസ്ത്യാനി ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇതേ അനുഭവം ഞാൻ ബി എസ് സി ഫസ്റ്റ് ഇയറിൽ പഠിച്ചപ്പം ആ ദൈവത്തോട് വളരെ അടുത്ത് ജീവിച്ചതൊന്നും ഞാൻ ക്ലെയിം ചെയ്യുന്നില്ല. ബട്ട് സാധ്യമാണെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം എൻ്റെ ഓൺ ജീവിതത്തിൽ നിന്ന് എടുത്ത് നിങ്ങളുടെ മുൻപിൽ വെക്കുകയാണ്. നിങ്ങളിൽ ഓരോരുത്തരെ ദൈവം എവിടെ വെച്ചിരിക്കുന്നു, അതത് സ്ഥലത്ത് ആ സൊസൈറ്റിയിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുവാൻ വേണ്ടി ദൈവം നമ്മളെ വിളിച്ചിരിക്കുകയാണ്. ഇവിടെ ഈ നമ്മൾ വായിച്ചതിൽ 1 കൊരിന്ത്യർ 7:17 രണ്ട് വാക്കുണ്ട്. ഒന്ന് വിളിച്ചതുപോലെ, നമ്മളെല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. 2 വിഭാഗിച്ചു കൊടുത്തതുപോലെ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ദൈവവചനം വിഭാഗിച്ചു കൊടുക്കുക, വിഭാഗിക്കുക എന്നുള്ള വാക്ക് റിപ്പീറ്റഡ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് ഓർപ്പിക്കുന്നത് എനിക്ക് തന്ന
ചുമതലയല്ല നിങ്ങൾക്ക് തന്നിരിക്കുന്നത്, നിങ്ങൾക്ക് തന്നിരിക്കുന്നതല്ല അടുത്തിരിക്കുന്ന ആളുകൾക്ക്. നമ്മൾ എല്ലാവർക്കും ഡിഫറൻ്റ് ആയിട്ടുള്ള ചുമതലയാണ് തന്നിരിക്കുന്നത്. ഇന്നലെ ഞാൻ ഓർപ്പിച്ചതുപോലെ 3 വയസ്സിൽ ഒരു വ്യാജ ഡോക്ടർ കണ്ണിൽ കെമിക്കൽ ഒഴിച്ചതോടെ കാഴ്ച പോയ ആ ഫാനി ക്രോസ്ബിയെ തൻ്റെ മാനുഷ കാഴ്ച എടുത്തു കളഞ്ഞ് ദൈവം തനിക്ക് വിഭാഗിച്ചു കൊടുത്ത ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നു. ആ ചുമതല പുള്ളിക്കാരി മനസ്സിലാക്കി. എന്നും എന്നെ ഇൻസ്പയർ ചെയ്യുന്ന ഒരു ലേഡിയാണ്. അതുപോലെ തന്നെ എൻ്റെ ഓൺ ഫീൽഡ് ബൈബിളിൽ എന്നെ എന്നും ഇൻസ്പയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ക്രൂഡൻ, അലക്സാണ്ടർ ക്രൂഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം മുഴുവൻ വളരെ സീരിയസ് ആൻഡ് സിവിയർ മെന്റൽ ഡിപ്രഷനിൽ കൂടെ കടന്നുപോയ ഒരാളാണ്. അന്ന് സൈക്യാട്രി എന്ന് പറഞ്ഞ ഒരു സബ്ജക്റ്റ് ഇല്ല, അന്ന് സൈക്യാട്രിക് മരുന്നുകളില്ല. ആ മെന്റൽ ഡിപ്രഷനുമായിട്ട് സ്ട്രഗിൾ ചെയ്ത സമയത്താണ് അലക്സാണ്ടർ ക്രൂഡൻ ക്രൂഡൻസ് കംപ്ലീറ്റ് കൺകോർഡൻസ് എഴുതിയത്. സോ അവർക്ക് ദൈവം കൊടുത്ത ഹാൻഡിക്യാപ്പ്, ആ വൈകല്യങ്ങൾ, അതും ദൈവം വിഭാഗിച്ചു കൊടുത്തതാണ് അവരുടെ ശുശ്രൂഷയുടെ ഭാഗമായിട്ട്. ഇന്ന് രാവിലെ തിരുവെഴുത്ത് ശ്രവിക്കുന്ന സഹോദര സഹോദരിമാരെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, നമ്മളെ ദൈവം വിളിച്ചു, അതുകൊണ്ട് നമ്മൾ ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടണം എന്ന് നിങ്ങളുടെ മുൻപിൽ ഞാൻ ഈ പ്രസ്താവന വെക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ വന്നിരിക്കും, ബ്രദർ ജോൺസൺ എനിക്ക് പല വൈകല്യങ്ങളുണ്ട്, ശാരീരിക വൈകല്യങ്ങളുണ്ട്, മാനസിക വൈകല്യങ്ങളുണ്ട്, ഫൈനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ട്, എഡ്യൂക്കേഷൻ പ്രോബ്ലംസ് ഉണ്ട്, ഫാമിലിയിൽ പ്രോബ്ലം ഉണ്ട്, വൈഫിൻ്റെ കാരണം കൊണ്ടുണ്ട്, ഭർത്താവിൻ്റെ കാരണം കൊണ്ട്, മക്കളുടെ കാരണം കൊണ്ടുണ്ട്, പേരൻസിൻ്റെ കാരണം കൊണ്ട്, കസിൻസിൻ്റെ കാരണം കൊണ്ട്, റിലേറ്റീവ്സ് പ്രോബ്ലം തന്നെ പ്രോബ്ലമാണ്, ഹാൻഡിക്യാപ്സ് തന്നെ ഹാൻഡിക്യാപ്സ് ആണ് ബ്രദർ ജോൺസൺ എന്ന് പറഞ്ഞാൽ, ഞാൻ നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, എന്നെ തന്നെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ദൈവം ഓരോരുത്തർക്ക് വിഭാഗിച്ചു കൊടുത്തിരിക്കുകയാണ്. ആ വിഭാഗിച്ച് നമുക്ക് ദൈവം നൽകിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഹാൻഡിക്യാപ്സ് പോലും നമ്മളെ ശുശ്രൂഷയിൽ നിന്ന് അകറ്റി നിർത്തുകയല്ല, അത് ശുശ്രൂഷയുടെ ഭാഗമായിട്ട് നാം ഓർത്തിരിക്കേണ്ടതാണ്. പ്ലീസ് റിമെമ്പർ ദാറ്റ്. ഹാൻഡിക്യാപ്സിൻ്റെ കാര്യം പറയുമ്പോൾ എന്നോട് ഇന്നലെ ആരോ ചോദിച്ചു, ബ്രദർ ജോൺസൺ പ്രസംഗിച്ച സമയത്ത് വേദപുസ്തകം അവിടെ വെച്ചിരുന്നു, തുറന്നില്ലല്ലോ എന്ന്. നമുക്ക് വേദപുസ്തകം തുറന്ന് വായിക്കണം എന്ന് വലിയ നിർബന്ധമാണ്, പ്രത്യേകിച്ച് പ്രാസംഗന്മാർ. ഞാൻ എൻ്റെ ഹാൻഡിക്യാപ്പിനെ കുറിച്ച് ഓർപ്പിക്കട്ടെ. എൻ്റെ ഫാദർ എനിക്ക് 3 വയസ്സായപ്പോൾ വടക്കേ ഇന്ത്യയിൽ ഒരു മിഷണറിയായിട്ട് പോയി. 6 വയസ്സ് തൊട്ട് എൻ്റെ ഫാദറിൻ്റെ കൂടെ ചമ്പലിലെ ഗ്രാമങ്ങളിൽ സുവിശേഷ വേലയ്ക്ക് വേണ്ടി പോയി. ചമ്പലിലെ മലിനമായ ജലം, ഞാൻ 1962-63 കാര്യമാണ് പറയുന്നത്, കുടിച്ച് ഒരു വൈറസിൻ്റെ ഇൻഫെക്ഷൻ കൊണ്ട് എൻ്റെ ഒരു കണ്ണിൻ്റെ കാഴ്ച കംപ്ലീറ്റ്ലി നഷ്ടപ്പെട്ടു. മറ്റേ കണ്ണിന് -5 ലെൻസ് വെച്ചാണ് ഞാൻ വായിക്കുന്നത്. ഈ വേദപുസ്തകം തുറന്നു വെച്ചാൽ പോലും എനിക്ക് വായിക്കാൻ സാധിക്കത്തില്ല, കാണത്തില്ല. അതുകൊണ്ടാണ് വേദപുസ്തകം അവിടെ വെച്ചിട്ട് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്ന ഔട്ട്ലൈൻസ് എല്ലാം എനിക്ക് കാണാവുന്ന രീതിയിൽ വലിയ അക്ഷരത്തിൽ പ്രിന്റ് ചെയ്ത് ഇവിടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. അതെൻ്റെ ജീവിതത്തിൽ ദൈവം അനുവദിച്ച ഹാൻഡിക്യാപ്പാണ്. എന്നാൽ അതുകൊണ്ട് ഒരു പ്രയോജനമുണ്ടായി. ഏത് വിഷയത്തിൽ പ്രസംഗിക്കുവാണെങ്കിലും ക്ലാസ് എടുക്കുവാണെങ്കിലും അതിൻ്റെ കംപ്ലീറ്റ് ഔട്ട്ലൈൻസ് എഴുതിയെടുക്കും, എഴുതി മുൻപിൽ വെക്കും. അപ്പൊ അതിന്റെ കെയർ ഓഫിൽ എനിക്ക് തിരുവെഴുത്ത് കുറച്ചുകൂടെ എക്സ്ട്രാ പഠിക്കാൻ വേണ്ടിയുള്ള അവസരം ലഭിക്കുന്നു. സോ ദൈവം എനിക്ക് വിഭാഗിച്ചു തന്നത് പാർഷ്യൽ ബ്ലൈൻഡ്നെസ് ആണ്. ഒരു കണ്ണിൽ ഒരു രീതിയിൽ എനിക്ക് വായിക്കാൻ സാധിക്കത്തില്ല, മറ്റേ കണ്ണിൽ -5 ആണ്. ആ പാർഷ്യൽ ബ്ലൈൻഡ്നെസ്സിനെ ഓവർകം ചെയ്യുവാൻ വേണ്ടി ഞാൻ ക്ലാസ് എടുക്കുന്നതിന് മുൻപ് മറ്റുള്ളവരെക്കാൾ കൂടുതൽ തറവായിട്ട് പ്രിപ്പയർ ചെയ്ത് മറ്റുള്ളവർ എഴുതുന്നതിനേക്കാൾ ഡീറ്റെയിൽ ആയിട്ട് എഴുതേണ്ട ആവശ്യം വരുന്നു. എന്നാൽ അത് എനിക്കും പ്രയോജനമാണ്. ക്ലാസ് എടുത്തു കഴിഞ്ഞ് ഈ ഔട്ട്ലൈൻ സാധാരണ ഞാനങ്ങ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ അത് ലഭിക്കുന്ന ആളുകൾക്കും വളരെ പ്രയോജനമാണെന്നുള്ള കാര്യം ഓർപ്പിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി ഏതാണ്ട് 7 ദിവസത്തെ ക്ലാസ്സസ് 70-75 പേജ് ഉണ്ടെന്ന് ഓർപ്പിക്കട്ടെ. ഈ രീതിയിലുള്ള 2 വോള്യൂംസിൻ്റെ ഈക്വൽ. സോ എനിക്ക് തന്ന ഹാൻഡിക്യാപ്പ് മനസ്സിലാക്കി അതിനനുസരിച്ച് ഞാൻ വർക്ക് ചെയ്യുന്നത് എനിക്കും പ്രയോജനമാണ്, മറ്റുള്ളവർക്കും പ്രയോജനമാണ്. സോ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, ഇന്ന് ആദ്യമേ തന്നെ ഞാൻ ഓർപ്പിക്കട്ടെ, നിങ്ങൾക്ക് ബ്രദറിനറിയാൻ വയ്യാഞ്ഞിട്ടാണ് എനിക്ക് ലൈഫിൽ ഇന്ന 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 പ്രോബ്ലംസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ദൈവം നിങ്ങൾക്ക് വിഭാഗിച്ചു തന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കി ദൈവം നമുക്ക് എന്ത് തന്നു അത് അതിനനുസരിച്ച് എടുത്ത് ഉപയോഗിക്കണം, അതിനുവേണ്ടിയാണ് വിളിച്ചിരിക്കുന്നതെന്ന് നമ്മൾ മറക്കാൻ പാടില്ല. ഓക്കെ,
നിങ്ങൾ പറഞ്ഞിരിക്കും, ഓക്കെ ബ്രദറെ അത് ക്ലിയർ ആണ് ദൈവം വിളിച്ചിരിക്കുന്നു എന്ന്. എന്തിനൊക്കെയാണ് ദൈവം വിളിച്ചിരിക്കുന്നത്? ആക്ച്വലി പുതിയ നിയമ വിശ്വാസികളെ നൂറുകണക്കിന് കാര്യങ്ങൾക്ക് വേണ്ടി ദൈവം വിളിച്ചിട്ടുണ്ട്. അതിൽ ഒരു 10 നിങ്ങളുടെ മുൻപിൽ വെക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ദൈവം നമ്മെ തൻ്റെ കൃപയിലേക്ക് വിളിച്ചിരിക്കുന്നു. ഞാൻ ഈ വാക്യങ്ങൾ വായിക്കുമ്പോൾ ചിലയിടത്ത് ചില തിരുത്തലൂടെ പറഞ്ഞു പോകുന്നതായിരിക്കും, കാരണം ഇത് പഠിച്ചു വന്നപ്പോഴാണ് ചില വാക്യങ്ങൾ മലയാളത്തിൽ ട്രാൻസ്ലേഷൻ തെറ്റാണ്, ചിലയിടത്ത് കംപ്ലീറ്റ്ലി ഓപ്പോസിറ്റ് വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്, പിന്നെ ഗ്രാമർ സ്ട്രക്ചറിൻ്റെ കാരണം കൊണ്ട് ഇംഗ്ലീഷിൽ 8 വാക്യമാണെങ്കിൽ മലയാളത്തിൽ അതിൻ്റെ പകുതി 3 വാക്യത്തിലാണ് കിടക്കുന്നത്. അപ്പോൾ അത് സംസാരിക്കുന്നതിനിടയ്ക്ക് ഞാൻ കറക്റ്റ് ചെയ്ത് പോകുന്നതായിരിക്കും. ഗലാത്തി ലേഖനം 1 6 നാം വായിക്കുന്നത്, ഗലാത്തിയർ 1:6, ക്രിസ്തുവിൻ്റെ കൃപയാൽ നിങ്ങളെ വിളിച്ചവനെ വിട്ട് നിങ്ങൾ ഇത്ര വേഗത്തിൽ വേറൊരു സുവിശേഷത്തിലേക്ക് മറിയുന്നത് കൊണ്ട് ഞാൻ ആശ്ചര്യപ്പെടുന്നു. ഇവിടെ ക്രിസ്തുവിൻ്റെ കൃപയാൽ എന്ന് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത് ഗ്രീക്ക് ലാംഗ്വേജിൽ ശരിയായിട്ട് പറഞ്ഞിരിക്കുന്നത് ഇംഗ്ലീഷ് കറക്റ്റായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നു, ക്രിസ്തുവിൻ്റെ കൃപയിലേക്ക് നിങ്ങളെ വിളിച്ചിരിക്കുന്നു. സോ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ധാരാളം വിളികളുണ്ട്, ധാരാളം മേഖലകളിൽ വിളികളുണ്ട്, അല്ലെ, ദൈവ വിളിയുണ്ട്. അതിലൊന്നാമത്തേത് ക്രിസ്തുവിൻ്റെ കൃപയിലേക്കാണ്. 2, ഇത് പ്രത്യേകം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്, ഇത് പുതിയ നിയമ വിശ്വാസികൾക്ക് മാത്രം ലഭിച്ചിട്ടുള്ളൊരു കാര്യമാണ്, പഴയ നിയമത്തിൽ ഇക്കാര്യം ഇല്ലായിരുന്നു. അത് ഗലാത്തിയ ലേഖനം 5:13 നാം വായിക്കുന്നത്, ഗലാത്തിയർ 5:13, സഹോദരന്മാരെ, നിങ്ങൾ സ്വാതന്ത്ര്യത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ സ്വാതന്ത്ര്യം ജഡത്തിന് അവസരമാക്കുക മാത്രം ചെയ്യാതെ സ്നേഹത്താൽ അന്യോന്യം സേവിപ്പീൻ. നമ്മെ കൃപയിലേക്ക് വിളിച്ചിരിക്കുന്നു, നമ്മളെ സ്വാതന്ത്ര്യത്തിനായിട്ട് വിളിച്ചിരിക്കുന്നു. പഴയ നിയമത്തിൽ വിശ്വാസികൾക്ക് ഇത്രയും സ്വാതന്ത്ര്യം ഇല്ലായിരുന്നു, അവർ ന്യായ പ്രമാണത്തിന് കീഴിലായിരുന്നു. അതുപോലെ തന്നെ വരുവാൻ പോകുന്ന സഹസ്രാബ്ദ വാഴ്ചയിൽ ഇന്ന് വിശ്വാസികൾക്ക് ഉള്ള ആ സ്വാതന്ത്ര്യം കാണത്തില്ല. ഇന്ന് വിശ്വാസികളെ ദൈവം പുരോഹിതന്മാരായിട്ട് വെച്ചിരിക്കുകയാണ്, രാജകീയ പുരോഹിത വർഗമായിട്ട്. മഹോപദ്രവകാലത്തിൽ നാം കർത്താവിൻ്റെ കൂടെ ഭരിക്കുന്നതായിരിക്കും. എന്നാൽ സഹസ്രാബ്ദ വാഴ്ചയുടെ സമയത്ത്, ആ സമയത്ത് നാം ദൈവത്തിൻ്റെ കൂടെ ഭരിക്കുന്ന സഹസ്രാബ്ദ വാഴ്ചയിൽ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനമോ, ഇന്ന് ദൈവം നമുക്ക് പുതിയ നിയമത്തിൽ തന്നിരിക്കുന്ന 40 കാര്യങ്ങൾ സഹസ്രാബ്ദ വാഴ്ചയിൽ ഉണ്ടാകത്തില്ല. രക്ഷയുണ്ടാകും, രക്ഷയുടെ ഭദ്രതയുണ്ടാകും, എന്നാൽ ഇന്ന് വിശ്വാസികൾക്ക് ലഭിച്ചിരിക്കുന്ന പല കാര്യങ്ങൾ അന്ന് കാണത്തില്ല. അതിലൊന്നാണ് പുതിയ നിയമ വിശ്വാസികൾക്ക് ദൈവം ഒരു പ്രത്യേക രീതിയിലുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യം മറ്റൊരു യുഗത്തിൽ ഇല്ലെന്നുള്ളത് ഓർപ്പിക്കട്ടെ. സോ പുതിയ നിയമ വിശ്വാസികളെ ദൈവം വിളിച്ചിരിക്കുന്ന രണ്ടാമത്തെ കാര്യം, തൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് വിളിച്ചിരിക്കുന്നു. 3, ഒരു സ്പെഷ്യൽ, നമ്മളോരോ വ്യക്തിയെക്കുറിച്ചൊരു പ്രത്യേക ദൈവത്തിന് പ്ലാനുണ്ട്. അത് നാം കാണുന്നത് 2 തിമോത്തിയോസ് 1:9. 2 തിമോത്തിയോസ് 1:9 നാം വായിക്കുന്നത്, അവൻ നമ്മെ രക്ഷിക്കുകയും വിശുദ്ധ വിളി കൊണ്ട് വിളിക്കുകയും. അവിടെയും മലയാളം ട്രാൻസ്ലേഷനിൽ ഒരു ചെറിയ പ്രോബ്ലമുണ്ട്. നമ്മളെ വിളിക്കുക മാത്രമല്ല, തൻ്റെ പ്രത്യേക പ്ലാനിനനുസരിച്ച് വിളിച്ചു എന്ന് ഗ്രീക്കിൽ പറഞ്ഞിട്ടുണ്ട്. മലയാളത്തിൽ അതങ്ങനെ അത്രയും അങ്ങോട്ട് ക്ലിയർ ആയിട്ടില്ല. സോ വിശ്വാസികളായ നമ്മെ കൃപയിലേക്ക് വിളിച്ചു, സ്വാതന്ത്ര്യത്തിലേക്ക് വിളിച്ചു. 3, ദൈവം ഒരു പ്രത്യേക ഉദ്ദേശ്യത്തോടെ ഓരോ വിശ്വാസിയെയും വിളിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മിനിറ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ്, നമ്മളൊക്കെ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞ് എത്രയോ വർഷങ്ങളായി. ഈ വർഷങ്ങളിലെല്ലാം തിരുവെഴുത്ത് വായിച്ചു, തിരുവെഴുത്ത് ശ്രവിച്ചു, ധ്യാനിച്ചു, എല്ലാം ചെയ്തു. എന്നാൽ ഒരു ചോദ്യം വരുന്നത്, നമ്മെ വിളിച്ച ദൈവം ഏത് ഉദ്ദേശത്തിന് വേണ്ടി വിളിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചോ? എൻ്റെ ലൈഫിൽ അത് വലിയൊരു ചോദ്യമായിരുന്നു. ബിക്കോസ് ഞാൻ 8 എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരാഗ്രഹം ഒരു ശാസ്ത്രജ്ഞനാകണമെന്നായിരുന്നു. ആൻഡ് എനിക്കെൻ്റെ കുടുംബത്തിൽ നിന്ന്
നല്ല എൻകറേജ്മെന്റ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് പിതാവ് എപ്പോഴും ഓർപ്പിക്കുമായിരുന്നു, നീ ഒരു സയന്റിസ്റ്റ് ആകാൻ ആഗ്രഹിക്കുന്നു, നല്ല കാര്യം, സ്റ്റഡി, റീഡ് സ്റ്റഡി, റീഡ് സ്റ്റഡി. എന്നാൽ അങ്ങനെ 9ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ്, 9ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആദ്യത്തെ സ്ട്രോക്ക് വന്നത്. ശരീരം ബലഹീനമാണെന്നുള്ളത് മനസ്സിലായി. അപ്പം എൻ്റെ മുൻപിൽ ഉണ്ടായിരുന്ന വലിയൊരു ചോദ്യം, ഇങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് അങ്ങനെയുള്ള ഒരു കരിയറിലോട്ട് പോകാൻ സാധിക്കും? വാട്ട് ഈസ് ദ പർപ്പസ് ഓഫ് മൈ ലൈഫ്? 9ാം ക്ലാസ്സിലോട്ട് ഞാൻ അത് ചോദിച്ചു തുടങ്ങി. ബി എസ് സി ഫസ്റ്റ് ഇയർ ആയപ്പോഴാണ് ആദ്യമായിട്ട് ദൈവം തൻ്റെ വചനത്തിൽ നിന്ന് വ്യക്തമാക്കിയത്, ഓക്കെ, നീ ഒരു ശാസ്ത്രജ്ഞനാകാൻ ആഗ്രഹിക്കുന്നു, ഞാനത് അതല്ല നിനക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്, പ്രോബബ്ലി നീ സുവിശേഷ ഫീൽഡിൽ വരണം. അന്ന് തൊട്ട് ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങി, കർത്താവേ എൻ്റെ താല്പര്യം ഇവിടെ, അവിടുന്ന് വിളിച്ചിരിക്കുന്നത് ഇവിടെ, ഈ രണ്ട് കാര്യങ്ങളും കൂടെ ഒന്നിച്ച് കമ്പൈൻ ചെയ്ത് അങ്ങയെ ശുശ്രൂഷിക്കാൻ സാധിക്കുമെങ്കിൽ എനിക്ക് വലിയ സന്തോഷമായിരിക്കും എന്ന് പ്രാർത്ഥിച്ചു തുടങ്ങി. എവൻച്വലി ദൈവം ഒരു കാര്യം വ്യക്തമാക്കി, കുട്ടികളുടെ ഇടയ്ക്കാണ് എൻ്റെ മിനിസ്ട്രി, കുട്ടികളുടെ ഇടയ്ക്ക് പോയി ദൈവവചനത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ ചോദ്യം, അങ്കിളെ ഇതെല്ലാം തെറ്റാണെന്നുള്ളത് ശാസ്ത്രം തെളിയിച്ചില്ലേ, അപ്പോൾ പിന്നെ അങ്കിൾ എന്തിനാണ് ഈ വിഷയങ്ങളൊക്കെ എടുത്ത് സംസാരിക്കുന്നത്? അങ്ങനെ ചോദിക്കുന്ന കുട്ടികളോട്, അങ്ങനെയല്ല മക്കളെ, ശാസ്ത്രം ബൈബിളിനെ തെറ്റാണെന്ന് ഒരു രീതിയിലും തെളിയിച്ചില്ല എന്ന് ആധികാരികമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ് ദൈവം എന്നെ വിളിച്ചത്. സോ എൻ്റെ പർപ്പസ് ബി എസ് സി ഫസ്റ്റ് ഇയറിലായിരുന്നപ്പോഴത്തേക്ക് എൻ്റെ ജീവിതത്തിൽ ക്ലിയറായി. ഞാൻ എന്നെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ട്രെയിൻ ചെയ്തു, ആ മിനിസ്ട്രിയിൽ പോവുകയും ചെയ്തു. ഇതുപോലെ തന്നെ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, നിങ്ങളുടെ ഓരോരുത്തരെ ദൈവം വിളിച്ചിട്ടുള്ളതിന് പർപ്പസ് ഉണ്ട്. ഓരോ വ്യക്തി, ഇവിടെ ദൈവവചനം പറയുന്നത് ഓരോ വ്യക്തിയെ ഒരു സ്പെഷ്യൽ പർപ്പസിന് വിളിച്ചിട്ടുണ്ട്. ബിസിനസ്സുകാരനാണോ, ആ ഹോൾ മാർക്കറ്റിലുള്ള ആളുകൾ അവർ പറയണം, ഓ ഇന്ന ആളോ അതുപോലൊരു വ്യക്തിയില്ല. ഞാൻ ഇങ്ങനെയുള്ള എത്രയോ ആളുകളെ കണ്ടിട്ടുണ്ട്. കേരളത്തിൽ ചില വർഷങ്ങൾക്ക് മുൻപ് അക്കൗണ്ടന്റ് ജനറലായിട്ടിരുന്ന ഒരു വ്യക്തിയുടെ വീട്ടിൽ ഞാൻ ഇതുപോലൊരു മിനിസ്ട്രിക്ക് വേണ്ടി പോയി താമസിച്ച സമയത്ത്, അന്ന് രാവിലെ അവിടുള്ള എം എൽ എ വിളിച്ചിരിക്കുന്നു, ഇന്ന് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ഞാൻ ഒരു പ്രത്യേക വിഷയം പ്രപ്പോസ് ചെയ്യാൻ പോവാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എം എൽ എയും ഈ സഹോദരിയും തമ്മിൽ ചെറിയൊരു പരിചയമുണ്ടെന്നേ ഉള്ളൂ. എന്നാൽ താൻ പ്രപ്പോസ് ചെയ്യാൻ പോകുന്ന ഒരു വിഷയത്തിന് ഈ സഹോദരി പ്രാർത്ഥിച്ചാൽ ദൈവം മറുപടി തരും എന്ന് തനിക്ക് മനസ്സിലായി. ഇതുപോലെ തന്നെ തിരുവല്ലയിലുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു ക്രിസ്ത്യ വിശ്വാസിയാണ്. തിരുവല്ല ഏരിയയിൽ, ആ മുനിസിപ്പ, ആ പഞ്ചായത്ത് ഏരിയയിൽ ആര് എന്ത് പ്രോഗ്രാം നടത്തിയാലും, ക്രിസ്ത്യാനികളാണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും, പണസഞ്ചി ഈ സഹോദരൻ്റെ കയ്യിലാണ് കൊടുക്കുന്നത്. വൈ? ഈ സഹോദരൻ്റെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പൈസയുടെ വ്യത്യാസം പോലും വരത്തില്ലെന്ന് അവർക്കറിയാം. സോ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, സ്കൂൾസ് ആണെങ്കിലും കോളേജസ് ആണെങ്കിലും ടീച്ചിങ് ആണെങ്കിലും മെഡിസിൻ ആണെങ്കിലും ബിസിനസ് ആണെങ്കിലും ലോ ആണെങ്കിലും മറ്റേത് പ്രൊഫഷൻ ആണെങ്കിലും, ദൈവം നമ്മളെ ഒരു പ്രത്യേക ഉദ്ദേശത്തോടെ വിളിച്ചിട്ടുണ്ട്. ആ വിളി നാം മനസ്സിലാക്കണം. ആ വിളി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ദൈവത്തിന് നമ്മെ ഉപയോഗിക്കാൻ സാധിക്കത്തുള്ളൂ. ബെസ്റ്റ് ഒരു എക്സാമ്പിൾ ഞാൻ തന്നെ പറയട്ടെ. എൻ്റെ തിൻ സൗണ്ട് കേൾക്കുമ്പം പലരും ചോദിക്കാറുണ്ട്, ജോൺസൺ ബ്രദറെ ഇത്രയും തിൻ സൗണ്ട് ഉള്ളത് കൊണ്ട് ബ്രദർ നല്ലൊരു പാടുമായിരിക്കുമല്ലോ, പ്രത്യേകിച്ച് ബാസിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് സൗണ്ട് ആയതുകൊണ്ട് ഒരു ഇംഗ്ലീഷ് പ്ലെയറിലൊക്കെ ബ്രദർ നിന്നാൽ നല്ലൊരു പാടുമായിരിക്കുമല്ലോ. ഞാൻ അവരെ എല്ലാം ഓർപ്പിക്കുന്ന ഒരു കാര്യമാണ്, ബ്രദറെ പാട്ട് ഞാനും തമ്മിൽ, ഈസ്റ്റ് ആൻഡ് വെസ്റ്റ് തമ്മിലുള്ള ഡിഫറൻസാണ് ദൈവം തന്നിട്ടില്ല. അത് എനിക്ക് മനസ്സിലാകാൻ കുറച്ച് സമയം എടുത്തു. 8ാം ക്ലാസ്സിലായിരുന്നപ്പോഴത്തേക്ക് വലിയൊരു ഡ്രീമായിരുന്നു, വയലിൻ പഠിക്കണം. എന്നെ കൊണ്ടുപോയി മ്യൂസിക് സ്കൂളിൽ അഡ്മിറ്റ് ചെയ്തു ഫാദർ. അയ്യോ, മ്യൂസിക് സ്കൂളിൽ എന്നെ അഡ്മിറ്റ് ചെയ്ത് എൻ്റെ സാറന്മാർക്കൊക്കെ സൈക്കോളജിക്കൽ ബ്രേക്ക് ഡൗൺ ആയി തുടങ്ങി. ഒടുവിൽ ഫസ്റ്റ് ഇയറിൻ്റെ അവസാനത്തിൽ സാറന്മാരെല്ലാവരും കൂടെ തീരുമാനിച്ച് എനിക്ക് സൂക്ഷ്മം 33% തന്ന അടുത്ത ഇയറിലോട്ട് പ്രൊമോട്ട് ചെയ്തു. അന്ന് മനസ്സിലായി ദൈവം എനിക്ക് മ്യൂസിക്കിൻ്റെ ഗിഫ്റ്റ് തന്നിട്ടില്ല. നമ്മിൽ ഓരോരുത്തർ മനസ്സിലാക്കേണ്ടത് നമുക്ക് തോന്നും ചിലപ്പോൾ നമുക്ക് കഴിവുണ്ടെന്ന്.
എന്നാൽ ആ ഏരിയയിൽ കഴിവുണ്ടോ ഇല്ലയോ നമ്മൾ വ്യക്തമായിട്ട് നമ്മെ തന്നെ പരിശോധിക്കണം. പ്ലസ് നമ്മെ ഏത് ഫീൽഡിലാണ് വിളിച്ചിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. ബി എസ് സി ഫസ്റ്റ് ഇയർ ആയപ്പോഴത്തേക്കാണ് എനിക്ക് മറ്റു മനസ്സിലായ ഒരു കാര്യം, ടീച്ചിങ്ങിന് വേണ്ടിയാണ് ദൈവം എന്നെ വിളിച്ചത്. അന്ന് തൊട്ട് ഞാൻ എന്നെ തന്നെ ടീച്ചിങ്ങിന് വേണ്ടി പൂർണ്ണമായിട്ട് ഡിവോട്ട് ചെയ്തു. സോ വാട്ട് ഈസ് യുവർ കോൾ? നിങ്ങളുടെ വിളി എന്ത്? നിങ്ങൾ പിന്നെ പറഞ്ഞു നിൽക്കും, ബ്രദർ ജോൺസൺ ഞാനൊരു ഹൗസ് വൈഫാണ്. ഒരു ഹൗസ് വൈഫിന് വിളിയോ? ഈ ലോകത്തിൽ ഏറ്റവും ചാലഞ്ചിങ് ആയിട്ടുള്ള വിളിയാണ് ഹൗസ് വൈഫ്സ് അല്ലെങ്കിൽ ഹോം മേക്കേഴ്സിനുള്ളത്. നിങ്ങളുടെ കുടുംബത്തിൽ ദൈവം നിങ്ങളെ തന്ന കുട്ടികൾ ഈ ലോകത്തിൽ ചെന്ന് വലിയ ഷൈനിങ് താരങ്ങളായിട്ട് മാറണമെങ്കിൽ അതാ കിച്ചനിൽ നിന്ന്, അമ്മയിൽ നിന്ന്, മാതാവിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ആ ഇൻസ്ട്രക്ഷൻ ആയിരിക്കും ആ കുട്ടിയെ അങ്ങനെ കൊണ്ടുപോകുന്നത്. ജോൺ വെസ്ലി എന്ന് പറഞ്ഞ മഹാനായ നവീകരണത്തിൻ്റെ ലീഡറിനെ കുറിച്ച് പറയുന്നത് ജോൺ വെസ്ലിയുടെ മാതാവ് എല്ലാ മക്കളുടെയും കൂടെ സമയം ചെലവഴിക്കുമെന്നായിരുന്നു. ഇങ്ങനെ എത്രയോ ആളുകളെ കുറിച്ച് നാം വായിക്കുന്നു. പഴയ നിയമത്തിൽ യഹൂദന്മാർ മാതാവിൻ്റെ പേര് ക്രോണോളജിയിൽ ചേർക്കാറില്ലായിരുന്നു. എന്നാൽ നമുക്കറിയാം പഴയ നിയമകാലത്ത് ബൈബിളിൽ ചേർത്തിട്ടുണ്ട്, മാതാവിൻ്റെ റോൾ അതാണ്. സോ ബ്രദർ ജോൺസൺ, ഞാൻ ഡോക്ടറല്ല, എഞ്ചിനീയറല്ല, പ്രൊഫഷണൽ ട്രെയിനിങ് ഒന്നുമില്ല, ദൈവം എന്നെ ഒരു ഹോം മേക്കറാ വിളിച്ചതെന്ന് നിങ്ങൾ പറഞ്ഞാലേ എൻ്റെ മറുപടി പ്രൈസ് ദ ലോർഡ് സിസ്റ്റർ. ലോകത്തിലുള്ള ഏറ്റവും ടഫ് വെല്ലുവിളിയാണ് ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്നത്, ഏറ്റവും ടഫായിട്ടുള്ള വിളിയോടെയാണ് വിളിച്ചിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ജോലി വിശ്വസ്തതയോടെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമായിരിക്കും. നാലാമത്തെ കാര്യം, ദൈവം നമ്മളെ വിശുദ്ധന്മാരായി വിളിച്ചിട്ട് അല്ലെ, വിശുദ്ധന്മാരാകുവാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. അത് മലയാളത്തിൽ ട്രാൻസ്ലേഷൻ്റെ വലിയ പ്രോബ്ലമാണ്. ഇംഗ്ലീഷിൽ ഒറ്റ ഒരു വാക്യത്തിലുണ്ട്, മലയാളത്തിൽ അത് രണ്ട് വാക്യമായിട്ടാണ് കിടക്കുന്നത്. റോമലേഖനം 1-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യം നമുക്കൊന്ന് കാണാം, അതിൻ്റെ 3-ൽ 1 നോട്ട് ചെയ്യണം. റോമലേഖനം 1:7 നാം വായിക്കുന്നത്, അവരിൽ യേശുക്രിസ്തുവിനായി വിളിക്കപ്പെട്ട നിങ്ങളും ഉൾപ്പെട്ടിരിക്കുന്നു. അവിടെ മലയാളത്തിൽ മിസ്സിംഗ് ആയിട്ടുള്ള ഒരു വാക്ക് ഉണ്ട്, അത് 3-ാം വാക്യത്തിലോട്ട് ഷിഫ്റ്റ് ചെയ്തു പോയി. ആ വാക്കാണ് വിശുദ്ധന്മാരായ നിങ്ങളും ഉൾപ്പെട്ടിരിക്കുന്നു. അവരിൽ യേശുക്രിസ്തുവിനായി വിളിക്കപ്പെട്ട വിശുദ്ധന്മാരായ നിങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നു. നമ്മളെ വിളിച്ചിരിക്കുന്നു, ഒന്ന് വിശുദ്ധന്മാരായിട്ട് വിളിച്ചിരിക്കുന്നു, നമ്പർ 2 വിശുദ്ധന്മാരായി വിളിച്ചിരിക്കുന്നു. കേരളത്തിൽ നമുക്ക് വേർപാടുകാർ എന്നുള്ള ആ ടൈറ്റിൽ നമ്മൾ എടുത്തതല്ല, അന്ത്യോക്കിയൽ ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കപ്പെട്ടതുപോലെ തന്നെ കേരളത്തിൽ നമ്മളെ വേർപാടുകാർ എന്ന് മറ്റുള്ളവരാണ്, സമുദായത്തിൽപ്പെട്ടവരാണ് വിളിച്ചത്. ആദ്യ തലമുറ, കേരളത്തിലെ ആദ്യ തലമുറ വേർപാടുകാരിൽ ചിലരുമായിട്ട് ഞാൻ ഇടപെട്ടിട്ടുണ്ട്. അവരെക്കുറിച്ചൊക്കെ പറയുന്നത് അവർ റോഡിൽ കൂടെ പോകുമ്പോഴത്തേക്ക് ആളുകൾ മാറി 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 പോകുമായിരുന്നു. മുണ്ട് മടക്കി കുത്തി നിൽക്കുന്ന, വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആളുകളൊക്കെ ഇവരെ കാണുമ്പോഴത്തേക്ക്, ദൂരെ നിന്ന് കാണുമ്പോഴത്തേക്ക് മുണ്ട് നൂർത്തിടുമായിരുന്നു. സോ നമ്മളെ ദൈവം വിളിച്ച് നമ്മളെ വിശുദ്ധന്മാരാക്കി എന്ന് മാത്രമല്ല, ആ വിശുദ്ധി നമ്മുടെ ജീവിതത്തിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. അതുകൂടി നമ്മൾ മനസ്സിൽ വെക്കേണ്ടതാണ്. ഏത് സമൂഹത്തിൽ നാം ജീവിക്കുന്നു, അവിടെ നമ്മുടെ കൂടെയുള്ള ആളുകൾ പറയണം, ഓ ഇന്ന ആളോ, അവൻ ഒരു ദൈവ മകൻ, ഒരു ദൈവ പൈതൽ, അല്ലെങ്കിൽ ആ സഹോദരിയോ, ഓ ഷീ വാസ് എ ചൈൽഡ് ഓഫ് ഗോഡ്. നിങ്ങൾ ഇന്ന് വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരു ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റ് രവി സക്കറിയാസിൻ്റെ പേര് കേട്ടിട്ടുണ്ടായിരിക്കും. രവി സക്കറിയാസ് ഒരു ഡ്രഗ് അഡിക്റ്റായിട്ട് ഡൽഹിയിൽ ഒരു ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഒരു ക്രിസ്തീയ സഹോദരി, അവിടെ നേഴ്സായിട്ടുണ്ടായിരുന്ന ഒരു സഹോദരി, സുവിശേഷം ഷെയർ ചെയ്താണ് രവി സക്കറിയാസ് രക്ഷയുടെ അനുഭവത്തിൽ വന്നത്. ഇന്ന് ലോകത്തിൽ, ലോകമെമ്പാടുമുള്ള വൈഡ് മിനിസ്ട്രിയുള്ള ഒരു വ്യക്തിയായിട്ട് മാറി. സോ നമ്മിൽ ഓരോരുത്തരെ ദൈവം വിശുദ്ധന്മാരായിട്ട് വിളിച്ചെന്ന് മാത്രമല്ല, വിശുദ്ധന്മാരായിട്ട് ജീവിക്കുവാനും ആ വിശുദ്ധി നമ്മുടെ ജീവിതത്തിൽ പ്രദർശിപ്പിക്കുവാനും ആ വിശുദ്ധി കണ്ട് അന്യർ
കർത്താവിലേക്ക് നയിക്കപ്പെടണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അഞ്ച്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അഞ്ചാം പോയിന്റ്, നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്നത് രൂപാന്തരത്തിൻ്റെ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടിയാണ്. അതിൽ ഒരു വാക്യമേ നിങ്ങളുടെ മുൻപിൽ വെക്കുന്നുള്ളൂ, എന്നാൽ ആക്ച്വലി തിരുവെഴുത്ത് പലയിടത്ത് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അത് റോമലേഖനം 8:28 അവസാനത്തിൽ നാം വായിക്കുന്നത്, അവൻ മുന്നറിഞ്ഞവരെ, 29, അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപമാക്കുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. രക്ഷയുടെ അനുഭവത്തിൽ വരുന്ന വ്യക്തി ആത്മീയ ജീവിതത്തിൽ ഒരു ശിശു മാത്രമാണ്. ഒരു ശിശു തൻ്റെ ജീവിതത്തിൽ രൂപാന്തരം പ്രാപിച്ച് വളരണം, വെയിറ്റ് വെക്കണം, സംസാരിച്ചു തുടങ്ങണം, മുട്ടേൽ മൂവ് ചെയ്ത് തുടങ്ങണം, എഴുന്നേറ്റ് നിൽക്കണം, സന്തുലിതമായിട്ട് നിന്നു തുടങ്ങണം, നടന്നു തുടങ്ങണം, ഓടിത്തുടങ്ങണം. അതൊരു കുട്ടിയുടെ ജീവിതത്തിൽ നാം പ്രതീക്ഷിക്കുന്ന രൂപാന്തരമാണ്. തിരുവെഴുത്ത് ഓർപ്പിക്കുന്നത് വിശ്വാസികളായ നമ്മെ രക്ഷയുടെ അനുഭവത്തിൽ വിളിക്കുമ്പോൾ ആത്മീയ ശിശുക്കളായിട്ട് ജനിച്ച നമ്മൾ ആ ശൈശവം തൊട്ട് പിന്നെ അങ്ങ് ട്രാൻസ്ഫോം, രൂപാന്തരപ്പെട്ട് നമ്മുടെ കർത്താവിൻ്റെ രൂപത്തിലായി തീരണം എന്നാണ് അവിടെ അവൻ്റെ സ്വരൂപത്തോട് അനുരൂപമാകുവാൻ. ഓ, നിങ്ങൾ ചോദിച്ചെന്നിരിക്കും, ബ്രദറെ ഇത് വല്ലതും പ്രാക്ടിക്കൽ കാര്യമാണോ? ഓക്കെ, പ്രാക്ടിക്കൽ ആണെന്നോ ഇല്ലയോ എന്ന് ചോദിക്കുന്നതിന് അതിന് മറുപടി പറയുന്നതിന് മുൻപ് ഒരു കാര്യം ഓർപ്പിക്കട്ടെ, ഇതെൻ്റെ വചനമാണോ? അല്ല, നിങ്ങളുടെ മുൻപിൽ ഞാൻ വെച്ചത്, വായിച്ചത് മുഴുവൻ വിശുദ്ധ തിരുവെഴുത്താണ്. ഇത് പൗലോസിൻ്റെയും വചനമല്ല. പലർ സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, പൗലോസ് പറഞ്ഞു, പത്രോസ് പറഞ്ഞു, യാക്കോബ് പറഞ്ഞു. പൗലോസ്, പത്രോസ്, യാക്കോബ്, ഇതൊന്നും ഒന്നുമല്ല. ഇത് പരിശുദ്ധാത്മാവാണ് സംസാരിക്കുന്നത്. അവരൊക്കെ വെറും ഇൻസ്ട്രുമെൻസ് ആയിരുന്നു. തിരുവെഴുത്താണ് പറയുന്നത് നമ്മൾ രൂപാന്തരപ്പെട്ട് കർത്താവിൻ്റെ സ്വരൂപത്തോട്ട് അനുരൂപമാകണമെന്ന്. സോ ഒന്നാമത്തെ പോയിന്റ്, ഇത് തിരുവെഴുത്താണ്. നമ്പർ 2, അങ്ങനൊരു രൂപാന്തരം സാധ്യമാണോ? സാധ്യമാണ്. സാൽവേഷൻ ആർമിയുടെ ഫൗണ്ടറായ വില്യം ബൂത്തിനെ കുറിച്ച് പലരും പറയുന്നത്, വില്യം ബൂത്ത് പബ്ലിക്കിൽ നിന്ന് സംസാരിക്കുമ്പോൾ പലർ, പ്രത്യേകിച്ച് കുട്ടികൾ, അത് യേശു ക്രിസ്തു ആണെന്ന് പെട്ടെന്ന് വിളിച്ചു പറയുമായിരുന്നു. സോ ഇറ്റ് ഈസ് പോസിബിൾ. ദൈവം അത് ആഗ്രഹിക്കുന്നു, ദൈവവചനം അത് ആജ്ഞാപിക്കുന്നു എന്ന് മാത്രമല്ല, അത് സാധ്യമാണ്. കേരളത്തിൽ തന്നെയുള്ള ചില വിശ്വാസികളെക്കുറിച്ച് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചിട്ടുണ്ട്. ഈ ചർച്ച് ഹിസ്റ്ററിയിൽ ഇൻട്രസ്റ്റ് ഉണ്ട്. അവരെക്കുറിച്ച് പറയുന്നത്, അവർ എഴുന്നേറ്റ് സ്റ്റേജിൽ നിന്ന് സംസാരിക്കുമ്പോൾ, ഒറ്റ ഒരു വ്യക്തിയെക്കുറിച്ച് ഞാൻ പറയട്ടെ, സ്റ്റേജിൽ നിന്ന് എഴുന്നേറ്റങ്ങോട്ട് സുവിശേഷം അങ്ങോട്ട് വിളംബരം ചെയ്യുമ്പോൾ നരകത്തെ കണ്ട് പേടിച്ച്, ഓ, ഈ ക്രിസ്തു ആ നരകത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ വന്നതാണോ എന്ന് ചിന്തിച്ച് കരഞ്ഞ്, പൊട്ടിക്കരഞ്ഞ്, ബ്രേക്ക് ഡൗൺ ആയി കർത്താവിനെ രക്ഷിതാവായിട്ട് സ്വീകരിക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ ഇടയ്ക്കുള്ള ഒരു വ്യക്തി, കടന്നുപോയൊരു വ്യക്തിയാണ്. ആ വ്യക്തിയെക്കുറിച്ച് മറ്റു പലർ പറഞ്ഞ ഒരു കാര്യം, ആ വ്യക്തി അങ്ങോട്ട് സ്റ്റേജിലോട്ട് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ആ വ്യക്തിയുടെ മുഖത്തിൻ്റെ ചുറ്റിൽ ഒരു പ്രകാശ ആഭാ വലയം തന്നെ കാണാമായിരുന്നെന്ന്. ഈ സമുദായങ്ങളിലൊക്കെ ഉള്ളവരെ, അവരുടെ വാഴ്ത്തപ്പെട്ടവരുടെ അല്ലെ വിശുദ്ധന്മാരുടെ പടം വരയ്ക്കുമ്പം തലയുടെ ചുറ്റിന് ഒരു ആഭാ വലയം വരയ്ക്കാറുണ്ട്. ഇത് സാങ്കല്പികമായ ഒരു കാര്യമല്ല എന്ന് ഓർപ്പിക്കട്ടെ. ഈവൻ വേർപാട് സഭയിൽ, വേർപാട് പ്രസ്ഥാനം തുടങ്ങിയ ആദ്യത്തെ രണ്ട് തലമുറകളിൽ പ്രസംഗിച്ച പല പ്രാസംഗ്യന്മാരെക്കുറിച്ച് ഈ വേർപാട് സഭാ ചരിത്രം ഞാൻ എഴുതിക്കൊണ്ടിരിക്കുക, അതിൻ്റെ ഭാഗമായിട്ട് ഇൻ്റർവ്യൂ ചെയ്ത് പലരും പറഞ്ഞിട്ടുണ്ട്, ഇന്ന സഹോദരനോ, ജസ്റ്റിസ് സാമുവൽ എന്ന് പറഞ്ഞ ഗ്രേറ്റ് ആളാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇ പി വർഗീസ് അവറുകൾ എഴുന്നേറ്റ് സംസാരിക്കുമ്പോൾ ചില സമയത്ത് ജസ്റ്റിസ് സാമുവൽ മുഖാമുഖമായിട്ട് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു, ചില സമയത്ത് മുഖം അങ്ങോട്ട് തിളങ്ങും, ആ ഒരു ആഭാവലയം പോലെയാണ്. ഇറ്റ് ഈസ് പോസിബിൾ. ദൈവം നമ്മളെ വിശുദ്ധരായിട്ട് വിളിച്ചെന്ന് മാത്രമല്ല, നമ്മുടെ സംസാരം
നമ്മുടെ ഇടപാട് അല്ലെ ഇടപെടൽ പ്ലസ് എല്ലാ കാര്യത്തിലും ആളുകൾക്ക് ആ ഇതൊരു ഈ വ്യക്തി ഒരു വിശുദ്ധനാണെന്നുള്ളത് മനസ്സിലാകും. എന്നാൽ അതിനുവേണ്ടി നാം ദൈവത്താൽ ഉപയോഗിക്കപ്പെടുവാൻ വേണ്ടി നമ്മളെ തന്നെ തയ്യാറാക്കണം. ദൈവത്താൽ ഉപയോഗിക്കപ്പെടുവാൻ വേണ്ടി നമ്മെ തന്നെ തയ്യാറാക്കണം എങ്കിൽ നമ്മുടെ വിളി മനസ്സിലാക്കണം. എന്തെല്ലാം കാര്യത്തിന് വേണ്ടി നമ്മളെ വിളിച്ചിരിക്കുന്നതെന്ന്, നമ്മളെ വിശുദ്ധന്മാർ ആകുവാൻ വേണ്ടി മാത്രമല്ല വിളിച്ചിരിക്കുന്നത്, മറ്റൊരു കാര്യത്തിന് വേണ്ടിയൂടെ വിളിച്ചിട്ടുണ്ട്. സമാധാനം സൃഷ്ടിക്കാൻ, ഈ ലോകത്തിൽ സമാധാനം കൊണ്ടുവരുവാൻ വേണ്ടി. 1 കൊരിന്ത്യർ 7:15 നാം ഇങ്ങനെ വായിക്കുന്നു, അവിശ്വാസി വേർപിരിയുന്നു എങ്കിൽ പിരിയട്ടെ, ഈ വകയിൽ സഹോദരനോ സഹോദരിയോ ബദ്ധരായി ഇരിക്കുന്നില്ല. അടുത്ത സ്റ്റേറ്റ്മെൻറ്റ്, സമാധാനത്തിൽ ജീവിപ്പാൻ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നു. ഈ സ്റ്റേറ്റ്മെൻറ്റ് പല രീതിയിൽ തിരുവെഴുത്തിൽ പലയിടത്ത് പറഞ്ഞിട്ടുണ്ട്. വിശ്വാസികളായ നാം നമ്മുടെ ജീവിതത്തിൽ ജീവിത പങ്കാളിയോട് മാത്രമല്ല എല്ലാ വ്യക്തികളോടും സമാധാനത്തിൽ ജീവിക്കുവാനും ആ സമാധാനം മറ്റുള്ളവരുടെ ജീവിതത്തിൽ പകർന്നു കൊടുക്കുവാനും ആ സമാധാനം ഈ ലോകത്തിൽ കൊണ്ടുവരുവാൻ വേണ്ടിയാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. അത് കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ എടുത്തു പറയുന്നുണ്ട്. Blessed are they who bring peace. അതുപോലെ തന്നെ കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്ന 7-ാമത്തെ കാര്യമാണ് അത്, വിശുദ്ധ 7-ാമത്തെ ഞാൻ വിടുവാണ്. 8-ാമത്തേത്, ടൈം ഫാസ്റ്റായിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാം ജീവിക്കുന്ന ഈ ലോകത്തിൽ നമ്മുടെ ചുറ്റിനും വളരെ ഈവിളായിട്ടുള്ള ആളുകളുണ്ട്. നമുക്കെല്ലാം അറിയാം, ചിലപ്പോൾ അയൽക്കാരായിരിക്കും, കൂടോത്രം ചെയ്യുമായിരിക്കും. ഇന്ന് കേരളത്തിൽ ആഭിചാരം പണ്ട് ഉണ്ടായിരുന്ന അതേ ലെവലിൽ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പഠിക്കുന്ന സ്കൂളിൽ നിങ്ങളുടെ കൂടെയുള്ള കുട്ടികൾ ആവശ്യമില്ലാതെ നിങ്ങളെ ചിലപ്പോൾ ഹാരസ് ചെയ്തെന്നിരിക്കും, ജോലി ചെയ്യുന്നിടത്ത് ആവശ്യമില്ലാതെ ഹാരസ് ചെയ്തെന്നിരിക്കും. ഞാൻ ഓർപ്പിക്കട്ടെ, ഞാൻ എൻ്റെ MSc കഴിഞ്ഞ് എൻ്റെ ടീച്ചിങ് ലൈഫ് തുടങ്ങിയത് ഞാൻ പഠിച്ച അതേ സ്കൂളിലായിരുന്നു. അത് കഴിഞ്ഞ് ഉപരിപഠനത്തിനും പിന്നെ യൂണിവേഴ്സിറ്റി പഠിപ്പിക്കാനൊക്കെ അത് കഴിഞ്ഞാണ് പോയത്. എന്നെ പഠിപ്പിച്ച് ഐഡിയൽ ജീവിതത്തെക്കുറിച്ച് എന്നെ പഠിപ്പിച്ച ആ സാറന്മാരുടെ ഇടയ്ക്ക് ഞാൻ തിരിച്ച് ഒരു ലെക്ചററായിട്ട് ചെന്നു. വടക്കേന്ത്യയിലെ കാലത്ത് സ്കൂളുകളിൽ ലെക്ചറേഴ്സ് ഉണ്ടായിരുന്നു. കാരണം PDC എന്നൊരു സിസ്റ്റം അവിടെ ഇല്ല, അതുകൂടെ സ്കൂളിലായിരുന്നു. തിരിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നെ പഠിപ്പിച്ച സാറന്മാർ, എന്നോട് വലിയ ആദർശം പറഞ്ഞ സാറന്മാർ, എനിക്ക് പെട്ടെന്ന് ഒരു ഹൈ പൊസിഷനിൽ അപ്പോയിൻമെൻറ്റ് കിട്ടിയതോടെ അവരുടെ ലൈഫിലുണ്ടായിരുന്ന സർവ ഈവിളും എനിക്കെതിരെ അങ്ങോട്ട് വിട്ടു. അപ്പം അങ്ങനെ ഞാൻ ചെയ്ത ആദ്യത്തെ ജോലിയിൽ തന്നെ സൊസൈറ്റിയിൽ നാം ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മുടെ ചുറ്റിനുള്ളവർ എല്ലാ രീതിയിലുമുള്ള തിന്മ, എല്ലാ രീതിയിലുള്ള ഈവിൾ അങ്ങോട്ട് അഴിച്ചു വിടുന്നത് ഞാൻ എൻ്റെ ഓൺ പേഴ്സണൽ ലൈഫിൽ കണ്ടതാണ്. സ്കൂൾ ലൈഫിൽ എനിക്ക് അത്രയും ഫേസ് ചെയ്യേണ്ടി വന്നില്ല. എന്നാൽ ജോലി അങ്ങോട്ട് തുടങ്ങിയപ്പോഴാണ്. തിരുവെഴുത്ത് എന്തു പറയുന്നു? 1 പത്രോസ് 3:9 പറയുന്നത്, ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് കോൾ അനുഗ്രഹിക്കുന്നവരായിരിക്കും. ഈ ലോകത്തിൽ ദോഷമുണ്ടാകും, ദോഷത്തിന് ദോഷം ശകാരത്തിന് ശകാരമല്ല ഒരു ദൈവമകൻ തിരിച്ചു കൊടുക്കേണ്ടത്. ഞാനത് ജോലിയിൽ കയറിയപ്പം ഞാനത് കണ്ടു. നിങ്ങൾ ജോലിയിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾ കാണും, പ്ലസ് നിങ്ങളുടെ കുടുംബത്തിൽ ചിലപ്പോൾ കണ്ടെന്നിരിക്കും. പ്രത്യേകിച്ച് കൂട്ടുകുടുംബമാണെങ്കിൽ ഒരു വ്യക്തിയുടെ സ്വഭാവം നല്ലതാണെങ്കിൽ മറ്റെല്ലാവരും കൂടെ ആ വ്യക്തിയെ എതിർത്തെന്നിരിക്കും. നാം ഈ മാനുഷ്യ സമൂഹത്തിൽ എവിടെ ചെന്നാലും സഭയുടെ പുറത്ത് മാത്രമല്ല സഭയ്ക്ക് ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഈവിൾ അത് ശരിയായിട്ട് നമ്മുടെ എതിരെ വന്നെന്നിരിക്കും. ദൈവവചനം ഓർപ്പിക്കുന്നത് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും അല്ല, വിളിക്കപ്പെട്ടിരിക്കുന്ന എന്തിനെ അനുഗ്രഹിക്കുവാൻ. സോ നമ്മുടെ ജീവിതം മറ്റുള്ളവരെ അനുഗ്രഹിക്കാൻ ഒരു കാരണമാകണം. അത് നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്ന മറ്റൊരു പർപ്പസാണ്. 9 ഞാൻ വിടുകയാണ്, കാരണം പോയിന്റ്സ് ഒത്തിരിയുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ക്ലാസ്സസ് എല്ലാം ഓവർ ഡിസൈൻ ചെയ്തിരിക്കുകയാണ് നിങ്ങളുടെ ഓൺ സ്റ്റഡിക്ക് വേണ്ടി. 10-ാമത്തേത് ഓർപ്പിക്കട്ടെ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ലോകവുമായിട്ട് അനുരഞ്ജനത്തിനല്ല, ധൈര്യത്തോടെ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. 1 കൊരിന്ത്യർ 1:26 1 കൊരിന്ത്യർ 1:26 നാം കാണുന്നത്, സഹോദരന്മാരെ നിങ്ങളുടെ വിളിയെ നോക്കുകയും ലോകാഭിപ്രായ പ്രകാരം ജ്ഞാനികളേറെയില്ല, ബലവാന്മാരേറെയില്ല, കുലീനന്മാരേറെയില്ല. 27th verse, ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായി തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു. ബലഹീനരായ ആളുകളെ ലോകത്തെ നേരിട്ട് എതിർത്തു നിന്ന് ചെറുത്തു നിൽക്കുവാൻ വേണ്ടിയാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ആ നിങ്ങൾ പറഞ്ഞെന്നിരിക്കും, ഓക്കെ ബ്രദറെ, അത് മനസ്സിലാക്കാൻ കാര്യം. പ്ലീസ് വെയിറ്റ്. വിശ്വാസികളായ നാം ലോകത്തെ ഇന്ന് എതിർത്താണോ നിൽക്കുന്നത്, അതോ ലോകം ചെയ്യുന്നതിനെ കോപ്പി ചെയ്യുകയാണ്? എത്രയോ സഭകളിൽ ചെന്ന് കഴിഞ്ഞാൽ ചെറുപ്പക്കാര് ജീൻസ് തെറ്റാണെന്നല്ല ഞാനിവിടെ പറയുന്നത്, ജീൻസ് ഇട്ട് ഇപ്പോഴത്തെ ഫാഷനനുസരിച്ച് പാൻറ് അവിടുന്ന് ഇവിടുന്ന് വലിച്ചു കീറി സഭയിൽ വന്നിരിക്കുന്നത് കാണാം. പല പ്രത്യേകിച്ച് കേരളത്തിൻ്റെ പുറത്തൊക്കെയുള്ള മോഡേൺ സഭകളിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാം. അവിടെ വരുന്ന ഒരു പ്രോബ്ലം, നമ്മൾ ഡ്രസ് ഇടുന്നത് നഗ്നത മറയ്ക്കാനാണോ നഗ്നത അനാവൃതമാക്കാനോ? നഗ്നത മറയ്ക്കാനോ ഡ്രസ് ഇടുന്നെങ്കിൽ പിന്നെ അവിടുന്ന് ഇവിടുന്ന് വലിച്ചു കീറുന്ന എന്തിന്? ബിക്കോസ് ലോകമനുഷ്യർ അത് ചെയ്യുന്നു, അത് കോപ്പി ചെയ്യാൻ നാം ആഗ്രഹിക്കുന്നു. ആൻഡ് കോപ്പി ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാരണം കൊണ്ട് നമ്മൾ അവർ ചെയ്യുന്നത് തന്നെ ചെയ്യുന്നു. ചില വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ ഒരു സിസ്റ്റർ എന്നെ ഓർപ്പിച്ചത്, മോക്കങ്ങ് വലിയ നിർബന്ധമാണ്, ഈ ആ സമയത്തെ ഫാഷനായിരുന്നു പെൺപിള്ളേർ പാൻ്റിടും, കുറച്ച് വയറ് കാണിക്കുന്ന ടോപ്സ് ഇടും, പുക്കളിൻ്റെ അവിടെ ഒരു സേഫ്റ്റി പിൻ അങ്ങോട്ട് കുത്തിയിടും. അപ്പോൾ അവർക്കും അത് തന്നെ ചെയ്യണം. പുക്കളോ സേഫ്റ്റി പിന്നോ ഇതൊന്നും അല്ല ഇവിടെ മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ലോകമനുഷ്യർ ചെയ്യുന്നത് അത് അതുപോലെ കോപ്പി ചെയ്തെങ്കിൽ മാത്രമേ എനിക്കൊരു തനിമ ഉണ്ടാകത്തുള്ളൂ എന്ന് ആ കുട്ടി ചിന്തിക്കുന്നു. ലോകമനുഷ്യർ ചെയ്യുന്നത് പോലെ പാൻ്റെല്ലാം വലിച്ചു കീറി സഭയിൽ വന്നെങ്കിലേ എനിക്കൊരു തനിമ ഉണ്ടാകത്തുള്ളൂ എന്ന് ചെറുപ്പക്കാർ ചിന്തിക്കുന്നു. ഒരു 2 വർഷം മുമ്പ് വരെ പല ക്രിസ്ത്യൻ ക്യാമ്പ്സിൽ ചെന്ന് കഴിഞ്ഞാൽ ആമ്പിള്ളേരുടെ പുറകിൽ നിൽക്കാൻ സാധിക്കത്തില്ല. അതെന്താണ്? അന്നത്തെ ഫാഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാൻ്റ് വേസ്റ്റിൽ നിന്ന് താഴോട്ട് ഇറക്കിയാണ് പാൻ്റ് ഇടുന്നത്. അപ്പം പാട്ട് പാടുന്നതിൻ്റെ ഇടയ്ക്ക് കൈ കൊട്ടുമ്പോഴത്തേക്ക് കാണാൻ പാടില്ലാത്തതെല്ലാം പുറകിൽ നിൽക്കുന്ന ഞങ്ങൾക്ക് കാണാൻ എത്രയോ പ്രാവശ്യം തോന്നിയിട്ടുണ്ട്, അതാ വലിച്ചിട്ടിട്ട് അനാവൃതമായിട്ട് നഗ്നനായിട്ട് ഇവിടെ വരരുതെന്ന് പറയണമെന്ന്. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറുപ്പക്കാരനെ നഷ്ടപ്പെടും, അതുകൊണ്ട് അത് വേറെ രീതിയിൽ അവിടെ പ്രസൻറ്റ് ചെയ്യേണ്ടി വന്നു. നമ്മുടെ വേർപാടുകാരുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. ഈ പറഞ്ഞ എക്സാമ്പിൾസ് എല്ലാം ബ്രദറൻ സഭയിൽ നിന്നാണ്. ഒരു വേർപാട് ചെറുപ്പക്കാരന് അവൻ്റെ ആസനം മറ്റുള്ളവരെ കാണിച്ചെങ്കിൽ ശരിയാകത്തുള്ളൂ എന്ന് തോന്നിയാൽ അവൻ ഈ ലോകത്തിലെ പ്രിൻസിപ്പിൾസിനെ എതിർക്കുന്നതിന് പകരം അതിനെ ഫോളോ ചെയ്യുകയാണ്. തിരുവെഴുത്ത് ഓർപ്പിക്കുന്നത് ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ, ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ, ലോകത്തെ എതിർത്ത് നിൽക്കുവാൻ വേണ്ടിയാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്, ലോകത്തിന് അനുരൂപമാകാനല്ല. ഓഫ്കോഴ്സ് അവിടെ ഒരു ചോദ്യം വരുന്നത്, ഈ ചെറുപ്പക്കാരുടെയൊക്കെ ലൈഫിൽ ഈ ഐഡൻറ്റിറ്റി ക്രൈസിസ് എന്തുകൊണ്ട് വന്ന, അത് അതിൽ തന്നെ വലിയൊരു വിഷയമാണ്. വിശ്വാസികളായ നാം നമ്മുടെ മക്കൾക്ക് വേണ്ട ഡിസേൺമെൻറ്റ് കൊടുക്കാൻ സാധിച്ചില്ല, അതുകൊണ്ടുകൂടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ഓർപ്പിക്കട്ടെ. സോ അറ്റ്ലീസ്റ്റ് 10 കാര്യങ്ങൾക്ക് വേണ്ടി ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നു. ഓക്കെ, വിളിച്ചു കഴിഞ്ഞ് ദൈവം പറയുന്ന ഒരു കാര്യമുണ്ട്, ആ വിളിക്ക് യോഗ്യമാം വണ്ണം രീതിയിൽ നടക്കണം. എഫ് എസ് ലേഖനം 4:1-3 വാക്യങ്ങളിൽ നാം വായിക്കുന്നത്, കർത്തൃസേവ നിമിത്തം ബദ്ധനായിരിക്കുന്ന ഞാൻ പ്രബോധിപ്പിക്കുന്നത് നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാം വണ്ണം പൂർണ്ണ വിനയത്തോടും സൗമ്യതയോടും ദീർഘക്ഷമയോടും കൂടെ നടക്കുകയും സ്നേഹത്തിൽ അന്യോന്യം പുറക്കുകയും ആത്മാവിൻ്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാപ്പാൻ ശ്രമിക്കുകയും ചെയ്യുവാൻ. ദൈവം നമ്മളെ വിളിച്ചതിൻ്റെ കാരണം കൊണ്ട് ആ വിളിക്ക് യോഗ്യമാം വണ്ണം നടക്കണം എന്ന് തിരുവെഴുത്ത് ഓർപ്പിക്കുന്നു.
ലോകത്തിലെ പല ഫിലോസഫീസ് നമ്മളെ സ്വാധീനിക്കുന്നതിൻ്റെ കാരണം കൊണ്ട് വിളിക്ക് യോഗ്യമാം വണ്ണം പൂർണ്ണ വിനയത്തോടെയും പൂർണ്ണ സൗമ്യതയോടെയും ദീർഘക്ഷമയോടെയും കൂടെ നടക്കുന്നതിന് പകരം പലപ്പോഴും നമ്മൾ പകരത്തിന് പകരം എന്നുള്ള ഒരു മനോഭാവത്തോടെയാണ് നടക്കുന്നത്. കേരളത്തിൽ ആദ്യമായിട്ട് വേർപാട് സഭയിൽ ആദ്യമായിട്ട് മുസ്ലിംസുമായിട്ട് ഡിബേറ്റ് ചെയ്തത് ഞാനായിരുന്നു എന്നുള്ള ഇവിടെ പലർക്കും അറിയാമല്ലോ. മുസ്ലിംസിൻ്റെ ഡിബേറ്ററായ എം എ അക്ബറുമായിട്ടായിരുന്നു എൻ്റെ ഡിബേറ്റ്. രണ്ട് പ്രാവശ്യം ഞാൻ ഡിബേറ്റ് ചെയ്തിട്ടുണ്ട്, ഒന്ന് പത്തനംതിട്ട, ഒന്ന് പെരുമ്പാവൂർ. എം എം അക്ബർ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ക്രിസ്തീയ വിശ്വാസത്തെ ബ്ലാസ്റ്റ് ചെയ്താ സംസാരിക്കുന്നത്. പല ക്രിസ്ത്യാനികൾ എന്നോട് പറഞ്ഞ, ബ്രദറെ പകരത്തിന് പകരം പറഞ്ഞ് അങ്ങോട്ട് അവൻ ഇങ്ങോട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് മറുപടി പറയണം. അന്നെല്ലാം തിരുവഴി തന്നെ ഓർപ്പിച്ച ഒരു കാര്യമാണ്, പൂർണ്ണ വിനയത്തോടും സൗമ്യതയോടും ദീർഘക്ഷമയോടെയും കൂടെ വേണം നാം സംസാരിക്കുന്നത്. എം എം അക്ബറുമായിട്ട് രണ്ട് പ്രാവശ്യം നടന്ന ഈ ദീർഘ ഡിബേറ്റുകളിൽ ഞാൻ ഈ കാര്യം വളരെ ശ്രദ്ധിച്ചു. വളരെ വിനയത്തോടെ, വളരെ സൗമ്യതയോടെ, വളരെ കേഴ്ചയോടെ സംസാരിച്ചു. ആൻഡ് രണ്ടാമത്തെ ഡിബേറ്റ് കഴിഞ്ഞ് അക്ബർ വന്ന് എന്നെ അലിംഗനം ചെയ്തു. എല്ലാവരുടെയും മുമ്പിൽ ഡിക്ലെയർ ചെയ്തു, ഞങ്ങൾ ആശയതലത്തിൽ ഞങ്ങൾക്ക് ഡിഫറൻസ് ഉണ്ടെങ്കിലും ഞങ്ങൾ തമ്മിൽ ശത്രുക്കളല്ല. ആ റെക്കോർഡ് ചെയ്ത വീഡിയോ അവർ യൂട്യൂബിലിട്ടു, 1,000,000+ കൂടുതൽ ആളുകൾ അത് കണ്ടു. ഇന്ന് എറണാകുളത്ത് നിങ്ങൾക്ക് പലർക്കും അറിയാമല്ലേ, എറണാകുളത്തെ എല്ലാ വ്യാഴാഴ്ചയും ഞങ്ങൾ വീടുതോറും സുവിശേഷം അറിയിക്കാൻ പോകാറുണ്ട്. എറണാകുളത്ത് 20% പോപ്പുലേഷൻ മുസ്ലിംസിൻ്റെയാണ്. പല വീടുകളിൽ എത്തുമ്പോൾ അവരെ ഉടനെ ചോദിക്കുക, അയ്യോ സാറിനെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. എനിക്കറിയാം എവിടെ കണ്ടതെന്നുള്ള, ഉടനെ പറയാം എം എം അക്ബർ സാഹബുമായിട്ടുള്ള എം എം അക്ബർ സാഹബുമായിട്ടുള്ള ഡിബേറ്റാണ്. ഇമ്മീഡിയറ്റ്ലി അവിടെ ഡോർ ഓപ്പൺ ചെയ്യുകയാണ്. പല മുസ്ലിംസ് വീടുകളിൽ വിളിച്ച് കയറ്റി ഇരുത്താറുണ്ട്, പലർ ചായ തരാറുണ്ട്, പലർ സംസാരിക്കാറുണ്ട്. ഓഫ് കോഴ്സ് ഡേ ടൈമിൽ ചെല്ലുമ്പോൾ പല വീടുകളിൽ പുരുഷന്മാർ കാണത്തില്ല. വീഡിയോ കണ്ടിട്ടുള്ള സ്ത്രീകളുണ്ടെങ്കിൽ അവരെ വിളിക്കാറുമില്ല, വിളിച്ചാൽ ഞങ്ങൾ പോകാറുമില്ല. എന്നാൽ ആ ദൈവവചനം പറഞ്ഞിരിക്കുന്ന രീതിയിൽ വളരെ വിനയത്തോടെ, വളരെ സൗമ്യതയോടെ, വളരെ കേഴ്ചയോടെ അന്ന് ഡിബേറ്റ് ചെയ്തത് ഇന്നും എനിക്ക് അതിൻ്റെ പലിശ ഇങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ഡിബേറ്റ് പെരുമ്പാവൂരിൽ നടന്നപ്പം ഞാനന്ന് രഹോബോത്ത് തിയോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രിൻസിപ്പാളായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. ഇവിടെ നിന്നായിരുന്നു എന്നെ എൻ്റെ സ്റ്റുഡൻസ് ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോയത്. ആ 18 മുമ്പുണ്ടായ ആ ഡിബേറ്റ് ഇന്നും എറണാകുളത്ത് സിറ്റിയിലോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ എനിക്ക് ബെനിഫിറ്റ്സ് ലഭിക്കുന്നു. വിശ്വാസികളായ നാം മനസ്സിലാക്കേണ്ടത്, ഇന്ന് നമ്മുടെ ഒരു മനോഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും എൻ്റെ വിശ്വാസത്തിനെതിരെ എന്തെങ്കിലും സംസാരിച്ചാൽ അത് ഉരുളയ്ക്ക് ഉപ്പേരി, പകരത്തിന് പകരം അങ്ങനെ ഞാൻ മറുപടി പറയുന്നതായിരിക്കും. നോ, നമ്മളെ വിളിച്ചിരിക്കുന്നത് സൗമ്യതയോടും പൂർണ്ണ വിനയത്തോടും ദൈവമക്കളോടും സഭയുടെ പുറത്തുള്ള ആളുകളോടും പെരുമാറാനാണ്. സോ നമ്മുടെ വിളി, നമ്മുടെ ജീവിതത്തിൽ ദൈവം വിളിച്ച രീതിയിൽ അത് നിറവേറണമെങ്കിൽ, ദൈവത്താൽ ഉപയോഗിക്കപ്പെടണമെങ്കിൽ നമ്മളെ വിളിച്ചെന്ന് മനസ്സിലാക്കണം, എന്തിനു വിളിച്ചെന്ന് മനസ്സിലാക്കണം. പ്ലസ് വേർപാടുകാരെ നമുക്ക് തിരുവഴുത്തിൽ നല്ല അറിവുണ്ട്, നല്ല പരിജ്ഞാനമുണ്ട്, മറ്റുള്ളവരെക്കാൾ കൂടുതൽ നമുക്ക് വചന പരിജ്ഞാനമുണ്ട്. ബട്ട് അത് അങ്ങോട്ട് ചെന്ന് പകരത്തിന് പകരം ഉള്ള രീതിയിൽ സംസാരിക്കാനല്ല, പൂർണ്ണ വിനയത്തോടും പൂർണ്ണ താഴ്മയോടും മറ്റുള്ളവരുടെ മുൻപിൽ വെക്കുവാനാണ് ദൈവം വിളിച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്കുമ്പോഴാണ് ദൈവത്തിന് നമ്മളെ പ്രോപ്പർലി ഉപയോഗിക്കാൻ സാധിക്കും. നമ്മളെല്ലാവരും ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ട വിശ്വാസികളാകാൻ ആഗ്രഹിക്കുന്നു. ദാറ്റ് ഈസ് വണ്ടർഫുൾ. വിളി മനസ്സിലാക്കണം എന്ന് മാത്രമല്ല, ആ വിളിക്കനുസരിച്ച് എങ്ങനെ പെരുമാറണം എന്നുള്ളതുകൂടെ മനസ്സിലാക്കണം. ആ വിളി നമ്മുടെ ഓൺ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമായി തീരും. ആദ്യം പറഞ്ഞ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ആ വിളി വലിയൊരു മാറ്റത്തിന് കാരണമായി തീരും. അത് എഫേസ്യ ലേഖനം 1 17 നാം കാണുന്നു. 1:17, സമയം ഫാസ്റ്റായിട്ട് പോകും, അതുകൊണ്ട് അതിൻ്റെ ലാസ്റ്റ്. വെളിപ്പാടിൻ്റെയും ആത്മാവിനെ തരേണ്ടതിന് നിങ്ങളുടെ ഹൃദയദൃഷ്ടി പ്രകാശിപ്പിച്ചു. പുതിയ നിയമവിശ്വാസികൾക്കുള്ള ഒരു പ്രത്യേക കാര്യമാണ്
പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ വസിച്ച് നമ്മുടെ ഉൾക്കാഴ്ച, അതിനാണ് തിരുവെഴുത്ത് ഹൃദയദൃഷ്ടി എന്ന് പറയുന്നത്, ആ ഹൃദയദൃഷ്ടി പ്രകാശിപ്പിക്കുന്നു. സോ വിളിച്ചു, പ്രത്യേക ചില കാര്യങ്ങൾക്ക് വിളിച്ചു. താഴ്മയോടെ നമ്മൾ ആ വിളി മനസ്സിലാക്കി താഴ്മയോടെ നമ്മൾ മറ്റുള്ളവരുടെ മുൻപിൽ ഇടപെടണം. ആ രീതിയിൽ നമ്മളങ്ങോട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയദൃഷ്ടി പ്രകാശം, എന്തുകൊണ്ട് ദൈവം നമ്മളെ വിളിച്ചെന്നും എന്തിനു വിളിച്ചെന്നും, ലോകപ്രകാരം ലോകത്തിൻ്റെ സ്റ്റാൻഡേർഡ്സിനനുസരിച്ച് സംസാരിക്കുന്നതിന് പകരം തിരുവെഴുത്ത് പറയുന്ന റെസ്ട്രിക്ഷൻസ്, വിനയത്തോടെ താഴ്മയോടെ സംസാരിക്കണം എന്ന് കർത്താവ് എന്തുകൊണ്ട് ആജ്ഞാപിക്കുന്നു എന്ന് നമുക്കൊരു ഉൾക്കാഴ്ച ലഭിക്കും. അതുകൊണ്ടാണ് ഹൃദയദൃഷ്ടി പ്രകാശിപ്പിക്കും എന്ന് ദൈവവചനം പറഞ്ഞിരിക്കുന്നത്. ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, ഇന്ന് രാവിലെ നാം കണ്ട കാര്യങ്ങൾ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് റിവ്യൂ ചെയ്തിട്ട് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നു. ഒരു പുതിയ ഒരു റെസ്പോൺസിബിലിറ്റിക്ക് വേണ്ടി വിളിച്ചിരിക്കുന്നു. ആ വിളിച്ചിരിക്കുന്ന ഏരിയയിൽ നാം ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടണം. അങ്ങനെ പ്രയോജനപ്പെടാൻ വേണ്ടി നാം നമ്മളെ തന്നെ പ്രിപ്പയർ ചെയ്യുമ്പോഴാണ് ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി തീരുന്നത്. നമ്മിൽ എല്ലാവരെയും ദൈവം വിളിച്ചിരിക്കുന്നു. ആർക്കും പറയാൻ സാധിക്കത്തില്ല എന്നെ വിളിച്ചിട്ടില്ല, എനിക്ക് ആത്മീയ ജീവിതത്തിൽ പ്രയോജനപ്പെടാനൊന്നുമില്ല. എല്ലാവരെയും വിളിച്ചിരിക്കുന്ന ഒരു പ്രത്യേക ഒരു കാര്യം ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ ധാരാളം യുവാക്കന്മാരും യുവതികളുമുണ്ട്. നിങ്ങൾക്കൊരു നീണ്ട ലൈഫ് നിങ്ങളുടെ മുൻപിലുണ്ട്, നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ ധാരാളം സമയമുണ്ട്, നിങ്ങളത് ചെയ്യണം. എന്നാൽ എൻ്റെ പ്രത്യേക ഒരു പ്രബോധനം ഇവിടെയുള്ള സീനിയർ സിറ്റിസൻസിനോടാണ്. സാധാരണ സൊസൈറ്റിയിലുള്ള ഒരു വെപ്പ് ഒരു 60 കഴിഞ്ഞാൽ പിന്നെ വ്യക്തി യൂസ്ലെസ് ആണെന്നാണ്. എന്നാൽ ഹിസ്റ്ററി കാണിക്കുന്ന ഒരു കാര്യം, ഹിസ്റ്ററി വളരെ തെളിവായിട്ട് പറയുന്ന ഒരു കാര്യം, 60 കഴിഞ്ഞാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭാവന വരേണ്ടത്. കഴിഞ്ഞ ഏപ്രിൽ 1 ഞാൻ 65 വയസ്സ് ക്രോസ് ചെയ്തു. 35 വയസ്സിൽ ഞാൻ മരിച്ചു പോകുന്നതായിരുന്നു ഡോക്ടേഴ്സിൻ്റെ പ്രിഡിക്ഷൻ. കാരണം 15 വയസ്സിൽ ഞാൻ രോഗിയായതാണ്. 30 കൂടെ എക്സ്ട്രാ ദൈവം തന്നു. എൻ്റെ മകൻ ഒരു മെഡിക്കൽ ഡോക്ടറാണ്, മകനാണ് എൻ്റെ ഫിസിഷ്യൻ. മകൻ വിളിച്ച് ഓർപ്പിച്ചു, ഡാഡി ഇനി ഒരു കാര്യം ചെയ്യണം. ദൈവം ദീർഘായുസ് തന്നു, ഹെൽത്തിൻ്റെ പ്രോബ്ലംസ് എല്ലാം ഉണ്ട്. ഏതായാലും 65 കഴിഞ്ഞില്ലേ, ഇനിയുമാണ് ഡാഡിയുടെ ജീവിതത്തിലുള്ള ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ വരേണ്ടത്, ഏറ്റവും വലിയ സംഭാവന വരേണ്ടത്. ഐ അപ്രീഷിയേറ്റ് ഇറ്റ്. എൻ്റെ ഹെൽത്തിനെ മനസ്സിലാക്കുകയും എന്നെ ഇങ്ങോട്ട് തിരിച്ച് എൻകറേജ് ചെയ്യുന്ന ഒരു മകനുള്ളതിൽ എനിക്ക് സന്തോഷമുണ്ട്. എന്നാൽ ഞാൻ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, മകൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായി എന്ന് മാത്രമല്ല, ഞാൻ അതിനനുസരിച്ച് വർക്ക് ചെയ്യുന്നെന്ന് മാത്രമല്ല, നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ സമൂഹത്തിൽ ധാരാളം സീനിയർ സിറ്റിസൻസ് ഉണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യാനാണ്? ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, നിങ്ങളുടെ ലൈഫിലുള്ള ഏറ്റവും വലിയ ഔട്ട്പുട്ട് ഇനിയുമാണ് വരേണ്ടത്. കഴിഞ്ഞ 60 അല്ലെ 65 ദൈവം നിങ്ങളെ പരിശീലിപ്പിക്കുകയായിരുന്നു. മോശ പരിശീലനം, എത്രാം വയസ്സിലാണ് മോശയുടെ പരിശീലനം കഴിഞ്ഞത്? 80 വയസ്സിലാണ്. അതുകൊണ്ട് 60 കഴിഞ്ഞ ആളുകളെ ഇന്ന് പ്രത്യേകം ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, ഇറ്റ് ഈസ് നെവർ ടു ലേറ്റ് ഇൻ ക്രിസ്ത്യൻ ലൈഫ്. നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ ഒരു പ്രത്യേക ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശത്തിന് വേണ്ടി ദൈവം കഴിഞ്ഞ 60 or 65 നിങ്ങളെ പരിശീലിപ്പിച്ചു. അല്ലേ 70 കഴിഞ്ഞാലും തീരുന്നില്ല. അതോടെ ഞാൻ ഓർപ്പിക്കട്ടെ, എൻ്റെ ഫാദറിന് ഇപ്പം 87 വയസ്സായി. 87 വയസ്സ് വരെ ഫാദർ ഫീൽഡിൽ ആക്റ്റീവ് ആയിരുന്നു, സക്രിയമായിരുന്നു. അതുകൊണ്ട് 80 കഴിഞ്ഞതുകൊണ്ട് ഇനിയുമില്ല, നോ. എൻ്റെ ഗ്രാൻഡ് ഫാദർ 92 വയസ്സ് വരെ ക്രിസ്ത്യൻ മിനിസ്ട്രിയിൽ, പ്രീച്ചിങ്ങിൽ സക്രിയമായിരുന്നു. എൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ, ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ വല്യപ്പച്ചനെ, 103 വയസ്സിലാണ് കടന്നുപോയത്. വല്യപ്പച്ചൻ 102 വയസ്സ് വരെ യാതൊരു ഓർമ്മയുടെ പ്രശ്നമില്ലാതെ സഭയിൽ എഴുന്നേറ്റ് നിന്ന് പ്രബോധനം പറയുമായിരുന്നു. സോ സീനിയർ സിറ്റിസൻസ് ആയിട്ടുള്ള ഇവിടെ ഇരിക്കുന്ന ആളുകളെ ഞാൻ ഓർപ്പിക്കട്ടെ, നിങ്ങളുടെ ലൈഫിലെ ബെസ്റ്റ് പീരീഡ് അത് വരാൻ പോകുന്നതേ ഉള്ളൂ. എന്നെ എൻ്റെ മകൻ ഓർപ്പിച്ചു,
ഞാനത് വളരെ സീരിയസ് ആയിട്ട് എടുത്തു. നിങ്ങളെ ഞാൻ ഓർപ്പിക്കുന്നു, ദൈവവചനം ഓർപ്പിക്കുന്നത്, ദ ബെസ്റ്റ് പീരീഡ് ഈസ് അബൌട്ട് ടു കം. ക്ലോസിംഗിൽ ഒരു പ്രാവശ്യം കൂടെ, ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു വ്യക്തിയാകണമെങ്കിൽ നമ്മളെ എല്ലാം ദൈവം വിളിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. എന്തിനെ വിളിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാകണം. ആ വിളിക്കനുസരിച്ചുള്ള പ്രിപ്പറേഷൻ ചെയ്യണം. പ്ലസ് നമുക്ക് വിഭാഗിച്ച് തന്നതാ, അതുകൊണ്ട് മറ്റൊരു വ്യക്തിയുടെ കൃപയല്ല എനിക്കെന്നുള്ളത് ചിന്തിച്ച് അത് കിട്ടിയതായിരുന്നെങ്കിൽ നല്ലതായേനെ എന്ന് ചിന്തിക്കുന്നതിന് പകരം അവനത് എനിക്ക് ഇത് എന്ന് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്ന വ്യക്തികളാകുവാനും സൊസൈറ്റിയിൽ വളരെ വ്യാപകമായിട്ട് കർത്താവിന് വേണ്ടി ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ ദൈവം നമ്മിൽ ഓരോരുത്തരെയും സഹായിക്കട്ടെ.